രൈഭ്യന്റെയും ഭരദ്വാജന്റെയും കഥയാണ് കഥകഥ കസ്തൂരിയുടെ 40-ാമത്തെ അധ്യായത്തിൽ നമ്മൾ തുടരുന്നത്. 39-ൽ നമ്മൾ അതാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. ബിംബവാഷയുടെ മഹാഭാരതം ഇപ്പൊ 40 മാസം പൂർത്തിയായി എന്ന് അർത്ഥം. 40 മാസമല്ല, 40 ആഴ്ച, 40 മണിക്കൂർ പൂർത്തിയായി എന്ന് അർത്ഥം. പറഞ്ഞ കഥയുടെ ഒരു ചുരുക്കം ഒന്നുകൂടെ പറയുകയാണ്. രൈഭ്യനും ഭരദ്വാജനും രണ്ട് ആശ്രമത്തിലാണ്. അവരുടെ ആശ്രമങ്ങൾ തമ്മിൽ ദർശനപരമായിട്ട് ആശയപരമായിട്ട് തന്നെ വലിയ വ്യത്യാസമുണ്ട്. രൈഭ്യൻ യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ നടത്തുന്ന വേദജ്ഞനാണ്. അദ്ദേഹത്തിന്റെ മക്കൾ, രണ്ട് മക്കളുണ്ട്, അവരും അതാണ്. ഭരദ്വാജനാവട്ടെ, സന്യാസമാണ് അദ്ദേഹത്തിന്റെ മാർഗം. സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കാണാനും ജീവിതത്തിന്റെ സന്തോഷങ്ങളെയും ദുഃഖങ്ങളെയും ഒരുപോലെ നിരസിക്കാൻ അല്ലെങ്കിൽ അതിനെ അപ്പടി സ്വീകരിക്കാനുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയയാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. വൈരാഗിയാണ് അദ്ദേഹത്തിന്. അപ്പൊ ആ രണ്ട് ആശ്രമങ്ങൾ തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം ഇതിൽ വരുന്നുണ്ട്. അതിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഭരദ്വാജന്റെ മകനാണ് യവക്രി. യവക്രി രൈഭ്യന്റെ ആശ്രമത്തിലേക്ക് ചെന്ന് ചില അതിക്രമങ്ങൾ കാണിക്കുന്നു. രൈഭ്യന്റെ പുത്രവധുവിനോട് അതിക്രമങ്ങൾ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പകരമായിട്ട് രൈഭ്യൻ യവക്രിയെ വധിക്കുന്നു. അത് സങ്കടം സഹിക്കാൻ പറ്റാതെ ഭരദ്വാജൻ ആത്മഹത്യ ചെയ്യുന്നു. രൈഭ്യന്റെ വീട്ടിലും അതേപോലെ തന്നെ രണ്ട് മക്കളുണ്ട്, അർവാവസവും പരാവസവും ഉണ്ട്. ജനകരാജാവിന്റെ കൊട്ടാരത്തിൽ ഒരു യജ്ഞം നടത്താൻ വേണ്ടി മക്കൾ രണ്ടുപേരും കൂടെ പോയ സമയത്ത് അവരത് യജ്ഞത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കെ ഒരു മകൻ അവിടുന്ന് തിരിച്ചു വരുന്നു തന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട്. ഭാര്യയെ കാണാൻ വേണ്ടി തിരിച്ചു വന്ന് രാത്രിയാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പത്നിയും അച്ഛനും മാത്രമേ ഈ ആശ്രമത്തിലുള്ളൂ. കഥയിൽ പറയുന്നത് അച്ഛനെ ഇദ്ദേഹം വധിച്ചു എന്നാണ്, മാനാണ് എന്ന് തെറ്റിദ്ധരിച്ചു വധിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. തിരിച്ചു ചെന്നിട്ട് കളവ് പറയുന്നു ഇയാള്, ഞാൻ തന്റെ സഹോദരനാണ് പിന്നെ ബ്രാഹ്മണനെ വധിച്ചതെന്ന് കളവ് പറയുന്നു. എന്നിട്ട് സഹോദരനെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കുന്നു. സഹോദരൻ മനോവിഷമം സഹിക്കാൻ പറ്റാതെ കാട്ടിൽ പോയിട്ട് സൂര്യനെ തപസ് ചെയ്യുന്നു. സൂര്യൻ പ്രത്യക്ഷപ്പെട്ട് അഗ്നി സൂര്യദേവൻ പ്രത്യക്ഷപ്പെട്ട് സത്യം വെളിപ്പെടുത്തുന്നു. അവിടെയാണ് നമ്മൾ കഥ അവസാനിപ്പിച്ചത്. എന്നിട്ട് സാധാരണ സിനിമയിലൊക്കെ ഒരു ക്ലൈമാക്സിൽ സംഭവിക്കുന്ന പോലെ മരിച്ചുപോയ ആൾക്കാരൊക്കെ വീണ്ടും ജീവിച്ചു വരികയും ഒരു സുഖപര്യവസായിട്ട് കഥ അവസാനിക്കുകയും ചെയ്തു നിൽക്കുന്നിടത്താണ് നമ്മൾ അവസാനിപ്പിച്ചത്. ആ കഥയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കഥയിലൂടെ നമ്മൾ തിരിച്ചു നടക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ബിംബഭാഷയുടെ ആ പുറഞ്ചട്ട പൊളിച്ചാൽ എന്താണ് ഈ കഥ നമ്മളോട് പറയുന്നതെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനിച്ച ദേവേന്ദ്രന്റെ വരം ലഭിച്ചിട്ടും ചിരഞ്ജീവിയാവാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടും താൻ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? തനിക്ക് എന്തുകൊണ്ടാണ് തന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റാതിരുന്നത്? രൈഭ്യൻ വധിക്കാൻ ശ്രമിച്ചപ്പം അല്ലെങ്കിൽ രൈഭ്യൻ പറഞ്ഞുവിട്ട രാക്ഷസന്മാര് വധിക്കാൻ ശ്രമിച്ചപ്പം എന്തുകൊണ്ട് തനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല എന്ന് ചോദിച്ച സമയത്ത് മറുപടി പറയുന്നുണ്ട് യവക്രി. യവക്രിയോട് ദേവേന്ദ്രൻ മറുപടി പറയുന്നുണ്ട്, നിങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ ഗുരുകുലത്തിൽ പോയി ഏറെക്കാലം ഗുരുവിനെ ശുശ്രൂഷിച്ച് ഗുരുവിനെ സേവിച്ച് അവിടെ നിന്ന് ഗുരുമുഖത്ത് നിന്ന് പഠിക്കേണ്ട ജ്ഞാനം അങ്ങനെയല്ലാതെ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടി തപസ് ചെയ്ത് നേടിയതാണ്. അതുകൊണ്ട് ആ ജ്ഞാനത്തിന് ഫലമില്ല, അത് പൂർണമായ ജ്ഞാനം അല്ല. ഇതാണ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഉപകാരപ്പെടാതിരിക്കുക. അപ്പൊ ഗുരുമുഖത്ത് നിന്നല്ലാതെ വേദം പഠിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുക എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യമാണ് ഈ കഥയുടെ ഉള്ളിലുള്ള ഒരു കമ്പ്. അങ്ങനെ ഒരു അത് എങ്ങനെയാണെന്നാണ് അത് ഇദ്ദേഹം പറയുന്നത്. ദേവേന്ദ്രൻ ഒരു ഉദാഹരണത്തോടെ പറയുന്നുണ്ട്. ദേവേന്ദ്രൻ ആദ്യം യവക്രിയെ വന്നിട്ട് തടയാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് കാര്യമില്ല, നീ ഇങ്ങനെ ഗുരുമുഖത്ത് നിന്നല്ലാതെ തപസ് ചെയ്തിട്ട് ഇപ്പൊ തനിക്ക് വേദം പഠിക്കണം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്, അതിനൊരു പ്രോസസ് ഉണ്ട്, ഒരു പ്രക്രിയയുണ്ട്, നിരവധി കാലം എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടി കേൾക്കുന്നില്ല. കുട്ടി ആത്മഹത്യ ഇപ്പോഴത്തെ കാലത്താണ് നമ്മൾ പറഞ്ഞത് ആത്മഹത്യാ ഭീഷണി എന്നൊക്കെ പറഞ്ഞ മാതിരിയാണ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ആത്മഹത്യാ ഭീഷണി, ഞാൻ എന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും വെട്ടിമുറിച്ചിട്ട് അഗ്നിയിലിട്ടിട്ട് ഹോമിച്ചുകൊണ്ട് എന്റെ തപസ് തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഭീഷണിപ്പെടുത്താണ് ദേവേന്ദ്രനെ. അപ്പോൾ ദേവേന്ദ്രൻ വരം കൊടുക്കല്ലേ ചെയ്യുന്നത്, ഒരു ബ്രാഹ്മണന്റെ വേഷം ഇട്ടിട്ട് ഈ കുട്ടിയെ ബിംബഭാഷയിൽ ഈ കഥ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കാം. ഈ വയസ്സൻ
ബ്രാഹ്മണൻ യവക്രിത് അവസരിക്കുന്നതിന് തൊട്ടടുത്ത് വരുന്നു. എന്നിട്ട് കുത്തി ഒലിച്ചു ഒഴുകുന്ന ഭാഗീരഥി അല്ലെങ്കിൽ ഗംഗയിലേക്ക് മണൽ വാരിയിട്ടിട്ട് പാലം പണിയാൻ ശ്രമിക്കുന്നു. അപ്പൊ കുറെ ദിവസം കഴിഞ്ഞപ്പോ യവക്രി ചോദിക്കുകയാണല്ലോ, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാ കാണിക്കുന്നത്. അപ്പൊ ഈ വയസ്സം പറഞ്ഞു ഞാനിവിടെ ഒരു പാലം പണിയാണ്, ആളുകൾക്ക് തോണിയിൽ ഈ കുതിച്ചൊഴുകുന്ന ഗംഗയിലൂടെ തോണിയിൽ യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഒരു പാലം പണിതാൽ അത് വളരെ എളുപ്പത്തിൽ അവർക്ക് യാത്ര ചെയ്യാൻ പറ്റും, അതിന് ഞാൻ ഈ മണൽ കൊണ്ട് പാലം പണിയാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഈ വൃദ്ധൻ പറയുന്നു മണൽ കൊണ്ട് ഈ കുത്തി ഒഴിച്ചു ഒലിച്ചു പോകുന്ന ഗംഗയിൽ പാലം പണിയാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഈ വൃദ്ധനോട് യവക്രി പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ വൃദ്ധൻ ദേവേന്ദ്രന്റെ രൂപത്തിൽ വന്നിട്ട് ഇത് തന്നെയാണ് ഞാൻ നിന്നോട് പറയുന്നത്, എന്ത്, ഗംഗയിൽ കുത്തി ഒഴുകുന്ന ഗംഗയിൽ മണൽ കൊണ്ട് പാലം പണിയാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഗുരുകുലത്തിൽ പോവാതെ കാലമെടുക്കാതെ കാണാണ്ട് പഠിക്കാതെ വേദജ്ഞനാവാൻ എന്ന് കരുതുന്നത്, അതിനു വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നത്. അപ്പൊ ഇത് ബിംബഭാഷയുടെ അകത്ത് വേറൊരു ബിംബഭാഷ പ്രവർത്തിക്കുകയാണ്. എന്താണ് ബിംബഭാഷ ചെയ്യുന്നത് എന്നുള്ളത് രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഒരു കാര്യം പറഞ്ഞു കൊടുക്കണം, ദേവേന്ദ്രന് യവക്രിയെ ഒരു കാര്യം പഠിപ്പിക്കണം, മര്യാദക്ക് മനുഷ്യന്മാർ പറയുന്ന ഭാഷയിൽ പറഞ്ഞു, കുട്ടി കേൾക്കുന്നില്ല. എന്നിട്ട് പിന്നെ ശാഠ്യം പിടിക്കുകയാണ്, ഞാനിപ്പോ ചാവുന്ന് പറഞ്ഞിട്ട് അവയവങ്ങളൊക്കെ വെട്ടിമുറിച്ചിട്ട് അഗ്നിയിൽ ഹോമിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോ കുറച്ചുകൂടെ മനസ്സിലാവുന്ന തരത്തിൽ ബിംബഭാഷയിൽ ഇതേ കാര്യം തന്നെ പറയാൻ ശ്രമിക്കുകയാണ്. ദേവേന്ദ്രൻ ഒരു ബ്രാഹ്മണനാകുന്നു, അദ്ദേഹം മണലുകൊണ്ട് ഗംഗയിൽ പാലം പണിയാൻ ശ്രമിക്കുന്നു. മണലുകൊണ്ട് ഗംഗയിൽ പാലം പണിയാൻ ശ്രമിക്കുന്നത് പോലെ നിഷ്ഫലമാണ്, ഗുരുകുലത്തിൽ പോവാതെ കാണാണ്ട പഠിക്കാതെ കാലമെടുക്കാതെ ത്യാഗം സഹിക്കാതെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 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 കാര്യം പറയാൻ വേണ്ടി ബിംബഭാഷ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഇതിൽ തന്നെ പറയുകയാണ്. ഇത് നമുക്കുള്ളൊരു പാഠം കൂടിയാണ്. പുരാവൃത്തങ്ങളിലെ ഓരോ കഥകളും ശ്രമിക്കുന്നത് ദേവേന്ദ്രൻ യവക്രിയോട് പറയാൻ ശ്രമിച്ച മാതിരി ഓരോ കാലവും നമ്മളോട് ഓരോ കാര്യം പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ പറയാൻ ശ്രമിക്കുന്നതിന്റെ ഗൂഢമായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവുന്ന അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന തലമുറകളിലൂടെ കൊണ്ടു നടക്കുന്ന ഗൂഢമായിട്ടുള്ള ഒരു ഭാഷയാണ് കഥകളുടെ ഭാഷ. അത് അന്ധവിശ്വാസമാണെന്നോ അല്ലെങ്കിൽ അത് ചരിത്രമാണെന്നോ കരുതുന്ന ഒരുപോലെ മണ്ടത്തരമാണ്. അത് രണ്ടുമല്ല, അത് അന്ധവിശ്വാസവുമല്ല, അത് ചരിത്രവുമല്ല, അതൊരു ഭാഷയാണ്. ഒരു കാര്യം പറയാൻ ശ്രമിച്ച പുറമെ കാണുന്ന ഈ കഥയല്ല അതിന്റെ പിന്നിലുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ആവർത്തിക്കാണ്. അത് സൂചിപ്പിക്കാനുള്ള ഒരു കഥയാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിരിക്കുന്ന അർത്ഥം. അതേപോലെ നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യമാണ് ഈ രൈഭ്യന്റെ ആശ്രമവും ഭരദ്വാജന്റെ ആശ്രമവും തമ്മിലുള്ള ഒരു ഒരു മത്സരം, അത് വളരെ പ്രധാനമാണ് ഇതിൽ. എന്താണ് ഇത് തമ്മിൽ വ്യത്യാസം? രൈഭ്യന്റെ ആശ്രമം എന്ന് പറയുന്നത് ഭൗതിക സുഖത്തിനു വേണ്ടി ജ്ഞാനത്തെ വേദത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. യാഗം നടത്താൻ, സത്രം നടത്താൻ, യജ്ഞം നടത്താൻ, ആരാണ് യജ്ഞം നടത്തുക? സമ്പന്നരാണ്, രാജാക്കന്മാരാണ് യജ്ഞം നടത്തുക. എന്തിനാണ് യജ്ഞം നടത്തുന്നത്? അവർക്ക് ചക്രവർത്തിമാരാവണം. അപ്പൊ അതിന് കുതിരയെ പറഞ്ഞുവിട്ട് രാജ്യത്ത് എല്ലാവരെയും കീഴ്പ്പെടുത്തി അതിനുശേഷം അശ്വമേധയാഗം നടത്തുന്നു. അവർക്ക് മക്കളില്ലാതെയാവുമ്പം രാജ്യം ഭരിക്കാൻ അവകാശികൾ ഉണ്ടാകാൻ വേണ്ടി പുത്രകാമിഷ്ടി യാഗം നടത്തുന്നു. രാജ്യത്തെ ഐശ്വര്യത്തിന് വേണ്ടി യാഗം നടത്തുന്നു. ശത്രുവിനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടി യാഗം നടത്തുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ യാഗങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നു. സമ്പത്തുള്ളവര് പ്രഭുക്കൾ അങ്ങനെ യാഗം നടത്തുന്നു, ഇഷ്ടം പോലെ കാശ് ചെലവാക്കുന്നുണ്ട്. ഇതാണ് ഒരു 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 ആശ്രമം ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു സ്കൂൾ ചെയ്യുന്നത്. അവർക്ക് വേണ്ടി ഇഷ്ടം പോലെ കാശ് ചെലവാക്കാൻ ആളുണ്ട്. കാശ് ഉള്ള പിന്നെ എന്താ ആൾക്കാരാണ് ഇതിന് മെനക്കെട ചെയ്യലോ. വേറെ ഒരു ആശ്രമം എന്താ ചെയ്യുന്നത്? വേറെ ഒരു ആശ്രമം ചെയ്യുന്നത് യുദ്ധം ജയിക്കുന്നതും യുദ്ധം പരാജയപ്പെടുന്നതും ഒരുപോലെയാണ്, സുഖവും ദുഃഖവും ഒരുപോലെയാണ്, കാശുണ്ടാവുന്നതും കാശില്ലാതിരിക്കുന്നതും ഒരുപോലെയാണ്. നിങ്ങൾക്ക് ഇതിനൊക്കെ മേലെ നിൽക്കാൻ പറ്റണം. ജീവിത നിരാസമാണ് നിങ്ങൾ ശീലിക്കേണ്ടത്. സന്തോഷത്തെയും സങ്കടത്തെയും ഒരുപോലെ കാണാനാണ്, ഒരുപോലെ സമീപിക്കാനാണ് നിങ്ങൾ മനുഷ്യർ ശ്രമിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാണ് ഒരാശ്രമം, ഭരദ്വാജന്റെ ആശ്രമം. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി, രണ്ട് പൂജാരിമാരുണ്ട് അമ്പലത്തിൽ ഇരിക്കുന്നു, വലിയ സിദ്ധികളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, സന്യാസിമാരുണ്ട്. ഒരാൾ പറയുന്നു നിങ്ങളെ എൻട്രൻസ് പാസ്സാക്കി തരാം, നിങ്ങൾക്ക് പിന്നെ പി എസ് സിക്ക് പരീക്ഷ ചെയ്ത ജയി ഒന്നാം റാങ്കിൽ കിട്ടിത്തരാം, നിങ്ങൾക്ക് ജോലി വാങ്ങിച്ചു തരാം, നിങ്ങൾക്ക് കുട്ടികളില്ലാത്തവർക്കൊക്കെ കുട്ടികളുണ്ടാവും. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു പൂജാരി ഇരിക്കുന്നു, ഒരു പിന്നെ വേദജ്ഞൻ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സന്യാസി ഇരിക്കുന്നു. വേറൊരു സന്യാസി പറയുന്നു നിങ്ങൾക്ക് സുഖവും ദുഃഖത്തെ ഒരുപോലെ കാണാൻ കഴിയണം എന്ന് പറഞ്ഞിട്ട് ഈ നിരാസം അല്ലെങ്കിൽ വൈരാഗ്യം പരിശീലിക്കുന്നു. ആരുടെ ആള് പോവാ? ആദ്യം പറഞ്ഞ കൂട്ടരത്തേക്ക് ആള് പോവാ. കാശിഷ്ടം പോലെ ലക്ഷക്കണക്കിന് രൂപ എന്നും കൊണ്ടുകൊടുക്കുന്നുണ്ട് ഓരോ അമ്പലത്തിൽ.
ഓരോ പിന്നെ സന്യാസിമാരുടെ അടുത്ത്, അല്ലെങ്കിൽ ഓരോ മാന്ത്രികന്റെ അടുത്ത്, ഓരോ ആൾദൈവങ്ങളുടെ അടുത്ത്. ഇതേ കാര്യമാണ് രൈബന്റെയും ഭരദ്വാജന്റെ ആശ്രമങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്ട് എന്ന് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ മാതിരി മനുഷ്യ ദൈവങ്ങൾ ചെയ്യുന്ന മാതിരി, ഇന്ന് ചെയ്യുന്ന മാതിരി, ഭൗതികമായ ജീവിതത്തിൽ വേണ്ട പ്രയാസങ്ങളൊക്കെ ഞങ്ങൾ ദൈവത്തിന്റെ അവതാരങ്ങളാണ്, ഞങ്ങൾ മാറ്റിത്തരാം, ഞങ്ങൾ പരിഹരിക്കാം എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ നിൽക്കുന്നു. അവർ യാഗം നടത്തുന്നു, യജ്ഞം നടത്തുന്നു, പൂജകൾ നടത്തുന്നു, ഇഷ്ടംപോലെ കാശും കന്നുകാലികളും ഭൂമിയൊക്കെ ദാനമായിട്ട് അവർക്ക് കൊടുക്കാൻ ആളുണ്ട്. വേറെ ഒരു കൂട്ടര് ജീവിതത്തിൽ ഇത് രണ്ടും അർത്ഥശൂന്യമാണ്, നിങ്ങൾ ഇവിടെ വന്ന വിരുന്നുകാർ മാത്രമാണ്, നിങ്ങൾ ആർജിക്കുന്ന ഈ ഭൂമിയും ഈ സമ്പത്തും ഒന്നും തന്നെ നിങ്ങൾ കൊണ്ടുപോകാൻ പോകുന്നില്ല എന്ന് ആളുകളെ വൈരാഗ്യം പഠിപ്പിക്കുന്നു, നിരാശം പഠിപ്പിക്കുന്നു, അവിടേക്ക് ആരും പോവില്ല. ഇതാണ് ഈ ഒരു കോൺഫ്ലിക്റ്റ് ആണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മഹാഭാരത കഥ നടക്കുന്ന സമയത്ത് രൈഭ്യന്റെയും ഭരദ്വാജന്റെയും ഉദാഹരണത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നിരാസം പഠിപ്പിക്കുന്ന ഭരദ്വാജന്റെ ആശ്രമം യഥാർത്ഥ നിരാസത്തിൽ എത്തിയോ? ഇല്ല. അതാണ് ഇതിന്റെ ഈ കഥയുടെ പിന്നെ ഒരു വലിയ അത്ഭുതകരമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഭരദ്വാജന്റെ പുത്രൻ, ഭരദ്വാജൻ പഠിപ്പിച്ച നിരാസമൊക്കെ പഠിച്ച ഭരദ്വാജന്റെ പുത്രൻ യവക്രിക്ക് വിഷമമുണ്ടാവുന്ന എന്തുകൊണ്ടാണ്? അച്ഛന്റെ അടുത്തേക്ക് ആരും വരുന്നില്ല, അച്ഛനെ ഒരു രാജാവ് അന്വേഷിച്ചു വരുന്നില്ല, അച്ഛന്റെ അടുത്ത് വന്ന് കാശ് കൊടുക്കാൻ ആൾ വരുന്നില്ല, അച്ഛനെ കാണുമ്പോൾ ആൾക്കാർ ബഹുമാനിക്കുന്നില്ല. എന്നാൽ തൊട്ടപ്പുറത്തുള്ള രൈബ്യന്റെ ആശ്രമത്തിലോ രാജാക്കന്മാർ വരുന്നു, പ്രഭുക്കന്മാർ വരുന്നു, എല്ലാവർക്കും വലിയ ബഹുമാനമാണ്, ഇഷ്ടംപോലെ കാശുണ്ട്. അപ്പോ കാശുള്ള അവസ്ഥയും കാശില്ലാത്ത അവസ്ഥയും, ആളുകൾ ബഹുമാനിക്കുന്ന അവസ്ഥയും ബഹുമാനിക്കാത്ത അവസ്ഥയും ഒരുപോലെ കാണാൻ ഭരദ്വാജന്റെ മകൻ യവക്രിക്ക് സാധിക്കാത്തത് കൊണ്ടാണ് തനിക്കും വേദജ്ഞനാവണം, അത് ഗുരുകുലത്തിൽ പോയി പഠിക്കാനൊന്നും തനിക്ക് ഒഴിവില്ല, അത് തപസ് ചെയ്തിട്ട് പെട്ടെന്ന് വരമായിട്ട് കിട്ടണമെന്നും പറഞ്ഞിട്ട് ഭരദ്വാജന്റെ മകൻ പുറപ്പെടുന്നത്. ശരി, ഭരദ്വാജന്റെ മകനല്ലേ, പോട്ടെ. ഈ നിരാസം പഠിപ്പിക്കുന്ന ഭരദ്വാജന്റെ സ്ഥിതി എന്താണ്? അദ്ദേഹം ഇതിനെ അതിജീവിക്കാൻ പഠിച്ചോ? ഈ പിന്നെ സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കാണാൻ അദ്ദേഹം പഠിച്ചോ? ഇല്ല. മകൻ മരിച്ചപ്പോ സങ്കടം സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത് ഭരദ്വാജൻ. ഏത് ഭരദ്വാജൻ? സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കാണണം എന്ന് പഠിപ്പിക്കുന്ന ആശ്രമത്തിന്റെ അധിപനായിട്ടുള്ള ഭരദ്വാജൻ തന്റെ മകൻ മരിച്ചു എന്ന് പിന്നെ മനസ്സിലാക്കിയപ്പോ ആത്മഹത്യ ചെയ്യാണ്, അഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്യാണ്. ഇതാണ് ഈ കഥയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. എന്ത് ആശയമാണോ നമ്മൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്, ആ ആശയത്തിൽ നമ്മുടെ സന്യാസിമാരോ നമ്മുടെ മഹർഷിമാരോ നമ്മുടെ മുനിമാരോ അതിന്റെ ബഹുഭൂരിപക്ഷം ആൾക്കാരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഏത് മുനി എടുത്താലും, ദുർവാസാവാണെങ്കിലും വസിഷ്ഠനാണെങ്കിലും പരശുരാമനാണെങ്കിലും ഏത് മുനിമാരെ നിങ്ങൾ എടുത്താലും അവരെന്ത് ആശയമാണോ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് അതിന്റെ നേരെ എതിരായിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവർ കോപം വരുന്നു, ഒരാളോട് കോപം തോന്നിക്കഴിഞ്ഞാൽ കണ്ണും മുന്നില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നാതെ ശപിച്ചു കളയുന്നു. ഒരു സ്ത്രീ വരുന്നു, അപ്പം മോഹം തോന്നിയിട്ട് എത്രയോ വർഷത്തെ തപസ്സൊക്കെ നിർത്തിയിട്ട് അവര് ആ സ്ത്രീയുടെ കൂടെ പോകുന്നു. ഇങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന ഇവര് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആശയത്തിൽ ഇവരാരും എത്തിയിരുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഭരദ്വാജൻ തന്റെ മകൻ മരിച്ചു എന്നറിഞ്ഞപ്പോ അഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതും. അതേപോലെ തന്നെ ഭരദ്വാജന്റെ പുത്രൻ, ഇതേ പിന്നെ സ്കൂളിങ്ങിലൂടെ പഠിച്ചു വന്ന ഭരദ്വാജന്റെ പുത്രൻ യവക്രി തന്റെ പിതാവിനെ ആളുകൾ സ്വീകരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, എന്നാൽ രൈഭ്യനെ എല്ലാ ആൾക്കാരും ആദരിക്കുന്നു, രൈഭ്യൻ ഇഷ്ടംപോലെ കാശ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് രൈഭ്യനെ പോലെ ആവണം എന്ന് പറഞ്ഞ് ശ്രമിക്കുന്നത്. നമ്മളിപ്പോഴും ഉണ്ടല്ലോ, തൊട്ടപ്പുറത്തെ കുട്ടി എൻട്രൻസ് കഴിഞ്ഞു ഡോക്ടറായി, അപ്പൊ എന്നാ പിന്നെ നമ്മളെ കുട്ടിയെ ഡോക്ടറാക്കണം വിചാരിച്ചിട്ട് ഈ കുട്ടിക്ക് ഡോക്ടറാവുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ അതിന്റെ പിന്നാലെ ഓടി നടക്കുന്ന അതിന്റെ വേറൊരു രൂപം തന്നെയാണ് ഈ രൈബ്യനും ഭരദ്വാജനും തമ്മിലുള്ള കോൺഫ്ലിക്ട് എന്ന് പറയുന്നതും. അവരുടെ മക്കൾ ഇത് രണ്ടും പിന്നെ തമ്മിലുള്ള അവരുടെ യവക്രിയുടെ പ്രവർത്തനം എന്ന് പറയുന്നതും. വേറെ ഇതിൽ കണ്ട ഒരു കാര്യം, എപ്പോഴാണ് ഈ ഗുരുമുഖത്തു നിന്ന് തന്നെ വേണം ജ്ഞാനം സമ്പാദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴാണ്, ഏത് കാലത്താണ് ഒരു കഥയുണ്ടാവുക, അല്ലെങ്കിൽ ഏത് കാലത്താണ് സമൂഹത്തിന് അത് നിർബന്ധമായിട്ട് പറഞ്ഞ് സ്ഥാപിക്കേണ്ടി വരിക? ആരെങ്കിലുമൊക്കെ ഗുരുമുഖത്തു നിന്നല്ലാതെ വേദം പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ്, അങ്ങനെ അപ്പോഴല്ലേ അതിന്റെ ആവശ്യം വരുള്ളൂ. ഏറ്റവും ആദ്യകാലത്ത് വേദത്തിന്റെ, അല്ലെങ്കിൽ ഈ പിന്നെ വേദം ഉപനിഷത്ത് അതിന്റെ ഒക്കെ ഏറ്റവും ആദിമ കാലത്ത്, അല്ലെങ്കിൽ പുരാവൃത്തങ്ങൾ പോലും ഉണ്ടാവുന്ന മഹാഭാരതം രാമായണം പോലുള്ള കഥകൾ പോലുണ്ടാവുന്ന ആദിമ കാലത്ത് ഇങ്ങനെയൊരു പ്രശ്നം വരില്ല. കാരണം ആളുകളുടെ ഓർമ്മയിൽ മാത്രമേ ഈ കഥയുള്ളൂ, കാണാണ്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്, എഴുതി സൂക്ഷിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഒരാള് പഠിക്കുന്നു, അയാൾ അത് ഓർമ്മയിൽ സൂക്ഷിക്കുന്നു, അയാൾ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവരുടെ ശിഷ്യന്മാർ വേറെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അത്തരം ഒരു കാലത്ത് ഗുരുമുഖത്ത് നിന്നല്ലാതെ ഇത് പഠിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? എഴുത്ത് പ്രചാരത്തിൽ വരികയും
ആദ്യമൊക്കെ എഴുത്തോല മറ്റേ എഴുത്താണി ഉപയോഗിച്ചുകൊണ്ട് ലോഹത്തകിട് അങ്ങനെയുള്ള വളരെ റയറായിട്ടുള്ള സാധനങ്ങളിലാണ് ഇത് എഴുതിയിരുന്നത്. അപ്പൊ ഈ ലോഹത്തകിട് എന്നൊക്കെ പറഞ്ഞത് ഒരു ഒരു ഗുരുകുലത്തിലൊക്കെ ചിലപ്പോൾ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു സെറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് എല്ലാവർക്കും എടുത്തു കൊണ്ടുപോകാനൊന്നും പറ്റില്ല. കുറെ കൂടെ കഴിഞ്ഞപ്പോ ഓല പോലെയുള്ള നമ്മുടെ പനയോല പോലെയുള്ള കുറച്ചുകൂടെ വില കുറഞ്ഞ എളുപ്പത്തിൽ ആളുകൾക്ക് ആക്സസബിൾ ആയിട്ടുള്ള സാധനങ്ങളിൽ ഈ ജ്ഞാനങ്ങളൊക്കെ എഴുതി സൂക്ഷിക്കാൻ തുടങ്ങി. അപ്പൊ ചിലപ്പോൾ ഇതിന്റെ കോപ്പികളൊക്കെ വേറെ ആൾക്കാർക്ക് കിട്ടുക എന്നുള്ളത് പിന്നെ സ്വാഭാവികമായിട്ട് ഉണ്ടാവും. ശിഷ്യന്മാരൊക്കെ ചിലപ്പോൾ എഴുതി എടുക്കാം, അല്ലെങ്കിൽ വേറെ അങ്ങനെ എഴുതിയെടുത്ത കോപ്പികൾ അതിന്റെ പ്രതികളൊക്കെ വേറെ സ്ഥലത്ത് ഉണ്ടാവാം. അങ്ങനെ ഇത് കുറച്ചുകൂടെ പ്രചരിക്കാൻ തുടങ്ങിയ കാലത്ത് ഗുരുമുഖത്തു നിന്നല്ലാതെ ഈ ടെക്സ്റ്റ് വായിച്ചിട്ട് ഇതിന്റെ പാഠം വായിച്ചിട്ട് ആരെങ്കിലുമൊക്കെ ഈ ജ്ഞാനം അർജിക്കാൻ ശ്രമിക്കുകയും അത് വെച്ചിട്ട് അത് പ്രയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ടാവണം. അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് ഗുരുകുലത്തു നിന്നല്ലാതെ പഠിക്കുന്ന ജ്ഞാനം ഫലവത്താവില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഇത്ര ശക്തമായിട്ട് ഒരു കഥയുണ്ടാവുകയും യവക്രിയെ പോലെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുകയും ഒരു കഥയുണ്ടാവുകയും അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കേണ്ട ആവശ്യവും വരുന്നത്. അതുകൊണ്ട് ആ കാലത്തിന്റെ പ്രത്യേകത സാമൂഹ്യ വികാസത്തിന്റെ സമൂഹത്തിന്റെ ഒരു വികാസ ചരിത്രത്തിൽ അക്ഷരം കുറച്ചുകൂടി പ്രചാരത്തിൽ വരികയും ടെക്സ്റ്റുകളൊക്കെ എഴുതി സൂക്ഷിക്കുകയും അത് ആളുകൾ വായിച്ചിട്ട് ഈ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അത് വേറെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത്തരം യജ്ഞങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവണം എന്ന് നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാവാം. അപ്പോഴാണ് ഇതൊരു വെല്ലുവിളിയായി വരികയും ആ വെല്ലുവിളി യാതൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ പാടില്ല, അത് തടയേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുരാവൃത്തം അതിനുവേണ്ടി ഉണ്ടാവുകയും ചെയ്യുന്നു. അതാണ് ഈ കഥയിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം. എഴുത്തു വ്യാപകമായതിന്റെ ഒരു തെളിവ് നമുക്ക് ഇതിൽ കാണാൻ ശ്രമിക്കും. അപ്പൊ കുറച്ചുപേരെങ്കിലും സമൂഹത്തിൽ എല്ലാവരും ഇല്ലെങ്കിൽ കുറച്ചുപേരെങ്കിലും വായിച്ചു പഠിക്കാനും വേദം അങ്ങനെ ഉപയോഗിക്കാനും ശ്രമിച്ചിരിക്കാം. അപ്പോ വായിച്ചു പഠിച്ചവരെ ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ച ആളുകൾ അവഗണിച്ചിരിക്കും. ഇപ്പൊ പോലും നമുക്കറിയാം വേദം പഠിക്കുന്ന സമയത്തൊക്കെ വേദത്തിന്റെ ഉച്ചാരണം ഒരു പ്രത്യേക തരത്തിലാണല്ലോ, സ്വരിച്ചു ചൊല്ലുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ ചൊല്ലി പഠിക്കണമെങ്കിൽ എന്ത് വേണം? ആ രീതിയിൽ ചൊല്ലി പഠിക്കണമെങ്കിൽ ഗുരുകുലത്തിൽ നിന്ന് തന്നെ പഠിക്കണം. എന്നാൽ അങ്ങനെ സ്വരിച്ചു അല്ല, അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ചൊല്ലി പഠിച്ചുകൊണ്ട് ആശയത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസമില്ല. വെറുതെ വായിച്ചാൽ കിട്ടുന്ന ആശയം തന്നെയാണ് എങ്ങനെ നമ്മൾ ഒരു താളത്തിൽ ചൊല്ലിയാലും കിട്ടുക. എന്നാൽ പോലും ഇതിനു വേണ്ടി എന്തായിരിക്കും ശാഠ്യം പിടിച്ചിട്ടുണ്ടാവുക? അത് ഗുരുകുലത്തിൽ തന്നെ വന്നാലേ ഈ ചൊല്ലൽ പ്രക്രിയ, ഈ ചൊല്ലൽ രീതി ആർജിക്കാൻ സാധിക്കുള്ളൂ. രണ്ടാമത്തത് ഇത് എഴുത്തോലയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്നത്തെ പോലെ നമുക്ക് കടലാസിൽ അച്ചടിക്കുന്ന മാതിരി ഓരോരുത്തർക്കും കാശ് കൊടുത്ത ഇഷ്ടംപോലെ കോപ്പി വാങ്ങിക്കാൻ പറ്റില്ല. അപ്പൊ പ്രതികളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും കുറെ പേർക്കെങ്കിലും ഇത് കാണാണ്ട് പഠിച്ച് ചൊല്ലി ചൊല്ലി പഠിച്ചുണ്ടാക്കേണ്ടി വന്നിരിക്കും. ഇവർ തമ്മിലൊരു കോൺഫ്ലിക്ട്. അപ്പൊ ഇവരെ രണ്ടാമത്തെ കൂട്ടരെ രണ്ടാം തരക്കാരായിട്ട് പരിഗണിച്ചിട്ടുണ്ടാവും. ഇത് പഠിച്ച് പാഠം പഠിച്ചിട്ട് ഈ ജ്ഞാനം ആർജിച്ച ആളുകളുണ്ടല്ലോ, അവർ പോരാത്തവരാണ്, മറ്റവരാണ് പിന്നെ മുന്തിയ ആൾക്കാർ എന്ന ഒരു തോന്നൽ ഈ കഥയുടെ പിറകിൽ വരുന്നുണ്ട്. അതും ഈ കഥ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രൈബ്യന്റെ പുത്രവധുവിനെ അപമാനിച്ചതിന്റെ പേരിലാണല്ലോ യവക്രി വധിക്കപ്പെടുന്നത്. അപ്പോൾ ആ കഥയിൽ പറയുന്നുണ്ട് എന്ത് ഇവൾ എന്താ ചെയ്യുന്നത്, ഇവള് എനിക്ക് നിങ്ങളോട് താല്പര്യമില്ല, അല്ലെങ്കിൽ നോക്കൂ ഞാൻ വേറെ ഒരാളുടെ പത്നിയാണ്, ഞാൻ രൈബ്യന്റെ പുത്രവധുവാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നോട് മോശമായിട്ട് പെരുമാറരുത്, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് യവക്രിയെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നേയില്ല. ശ്രമിച്ചിട്ട് വേണമെങ്കിൽ യവക്രി അതനുസരിക്കാതിരിക്കാം, അതല്ല ഈ കഥയിൽ സംഭവിക്കുന്നത്. എന്തുകൊണ്ട് തടയുന്നില്ല? അവൾ സമ്മതിക്കുകയാണ്. യവക്രി ആവശ്യപ്പെടുന്നത് അവൾ സമ്മതിക്കുകയാണ്. ആദ്യം എന്തുകൊണ്ടാണ് സമ്മതിച്ചു എന്ന് പറയുന്നത്? യവക്രിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ടും യവക്രി ശപിച്ചു കളയോ എന്ന് പേടിയുള്ളത് കൊണ്ടും സമ്മതിച്ചു എന്നാ പറയുന്നത്. ശരി, അങ്ങനെ ആ കഥ ആ പറയുന്നത് നമ്മൾ സ്വീകരിച്ചു നോക്കാം. എപ്പോഴാണ് ശപിക്കാൻ കൂടുതൽ സാധ്യത? ഒരാളെ പറഞ്ഞു പറ്റിച്ചിട്ട് ഞാൻ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു പറ്റിച്ചിട്ട് അയാൾക്ക് വഴങ്ങിക്കൊടുത്ത് അയാളുടെ സൂത്രത്തിൽ അയാളുടെ പ്രണയം അഭിനയിച്ച് സൂത്രത്തിൽ അയാളുടെ കൈയും കാലും കെട്ടിയിടുകയാണല്ലോ ഇവിടെ ചെയ്യുന്നത്. ഈ പെൺകുട്ടി ഈ യവക്രിയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഇയാൾ പറഞ്ഞതൊക്കെ അനുസരിച്ചു, ഒരു നിഗൂഢമായ സ്ഥലത്തേക്ക് ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ഇടക്ക് രഹസ്യമായിട്ട് ഇയാൾ അറിയാതെ സൂത്രത്തിൽ കൈയും കാലും കെട്ടിയിടുക ചെയ്യുന്നത്. അപ്പോ ശപിക്കാനാണെങ്കിൽ എപ്പോഴാണ് കൂടുതൽ സാധ്യത? സൂത്രത്തിൽ കെട്ടിയിട്ട ഒരാളോടല്ലേ കൂടുതൽ ദേഷ്യം തോന്നുക?
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഞാൻ എന്താ എന്റെ ഭർത്താവ്, ഞാൻ പതിവ്രതയാണ്, എനിക്ക് എന്റെ ഭർത്താവിനെ അല്ലാതെ ഇങ്ങനെ വേറൊരാളെ കാണാൻ പറ്റില്ല, എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ ഞാൻ രൈബ്യന്റെ പുത്രവധുവാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഉപേക്ഷിക്കണം എന്ന് ആദ്യം പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ ശപിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത ഏതിനാണ്? പറഞ്ഞു പറ്റിച്ച് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അയാളുടെ കൂടെ പോയി രഹസ്യമായിട്ട് അയാളെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അയാൾക്ക് വഴങ്ങുന്നു എന്ന് അഭിനയിച്ച് വഴങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കൈയും കാലും കെട്ടിയിട്ടാൽ അപ്പോഴല്ലേ ശപിക്കാനുള്ള സാധ്യത? അപ്പൊ ആ പറയുന്ന കഥയിൽ എന്തോ ഒരു ഒരു കള്ളക്കളി ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. മാത്രമല്ല അവിടെ വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ കൈയും കാലും കെട്ടിയിട്ട അവസ്ഥയിൽ ആണ് വധിക്കുന്നത്, അരെ രൈബ്യനെ കൈയും കാലും കെട്ടിയിട്ട അവസ്ഥയിലല്ല, അവിടുന്ന് പിന്നെയും മോചിപ്പിക്കുന്നുണ്ട്, മോചിപ്പിച്ച് അങ്ങനെ അയാളെ ഓടിച്ചിട്ടിട്ടാണല്ലോ വധിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു കാര്യം, യവക്രി ചെയ്ത ഒരു കുറ്റമുണ്ട്. എന്താണ്? ഒരാളുടെ ഭാര്യയോട് തന്റെ അച്ഛന്റെ സുഹൃത്തായിട്ടുള്ള പിന്നെ വേറൊരു ആശ്രമത്തിലെ മുനിയായിട്ടുള്ള ഒരാളുടെ മകന്റെ ഭാര്യയോട് മോശമായിട്ട് പെരുമാറി എന്നാന്ന് വെക്കാം. എന്നാൽ പോലും അതിന് കൊടുക്കാവുന്ന ശിക്ഷയേക്കാൾ വലിയ ശിക്ഷയാണ് യവക്രിക്ക് കിട്ടിയത് അല്ലെങ്കിൽ കൊടുത്തത് എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്താണ് യവക്രി ഈ കുട്ടിയോട് ആവശ്യപ്പെടുന്നത്? യവക്രീസ്താം ഉവാചേതം ഉപദിഷ്ടസ്വമാം ഇതി, ഇതാണ് കഥയിൽ പറയുന്നത്. എന്താണ്? എന്നോടൊപ്പം ഇരിക്കൂ, താല്പര്യത്തോടെ ആയിരിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക, ലൈംഗികമായിട്ടുള്ള താല്പര്യത്തോടെ ആയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ പോലും എന്നോടൊപ്പം ഇരിക്കൂ എന്ന് ഈ ആശ്രമത്തിൽ വേറെ ആരും ഇല്ലാത്ത സമയത്ത് ഒരു പുരുഷൻ വന്നിട്ട് പറയുമ്പോൾ അത് അതിന്റെ ലൈംഗികമായിട്ടുള്ള താല്പര്യമൊക്കെ ഇവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ പോലും അയാളെ അവിടെ വെച്ചിട്ട് നിരുത്സാഹപ്പെടുത്തുകയും എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നതിന് പകരം ഈ ഇവള് ചെയ്യുന്നത് സൂത്രത്തിൽ ഇയാളുടെ കൈയും കാലും കെട്ടുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക കഥയിൽ? യവക്രി മരിക്കേണ്ടത് ഇവിടെ ആവശ്യമാണ്. അതാണ് കഥാപാത്രത്തെ സൃഷ്ടിക്കുന്ന സമയത്ത് കഥ പറയാൻ ശ്രമിക്കുന്ന, കഥ ബിംബഭാഷയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്താശയമാണോ അവിടേക്കാണ് പ്രധാനമായിട്ടുള്ള ഊന്നൽ. എന്താണ് ആ ആശയം? ആ ആശയം ജ്ഞാനം സമ്പാദിക്കുന്നത് ഗുരുകുലത്തിലൂടെ അല്ലാതെ ജ്ഞാനം സമ്പാദിക്കുന്നത് ഉപകാരപ്പെടില്ല എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ഉപകാരപ്പെടില്ല എന്ന് തെളിയിക്കണമെങ്കിൽ യവക്രി മരിക്കണം. യവക്രിക്ക് ചിരഞ്ജീവിയാവാനുള്ള വേദജ്ഞാനം എല്ലാം കിട്ടിയിട്ടും അത് ഒന്നും ഉപയോഗപ്പെടാതെ ഇയാൾ മരിക്കണം. അപ്പോൾ ഈ കഥാപാത്രത്തെ കൊല്ലുക എന്നുള്ളത് കഥയുടെ പറയാൻ ശ്രമിക്കുന്ന ആശയത്തിന് അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് അതിന്റെ മറ്റ് ലോജിക്കിലേക്കൊന്നും പോവാതെ തന്നെ ഒരുപക്ഷെ കഥ ഈ തരത്തിൽ രൂപപ്പെട്ടത് ആവാനും സാധ്യതയുണ്ട്. ഇപ്പൊ യവക്രി ചെയ്ത തെറ്റിനേക്കാളും വലിയ തെറ്റാണ് രൈബ്യൻ ചെയ്തത് എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ കഥ വായിക്കുമ്പോൾ പിന്നെ തോന്നും. ഇപ്പൊ യവക്രിയോട് പക വീട്ടാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ഈ കഥയുടെ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് രൈബ്യൻ യജ്ഞം നടത്തുന്ന ആളാണ്, യാഗം നടത്തുന്ന ആളാണ്, യവക്രി ശപിച്ചു കളയോ എന്ന് ഈ പെൺകുട്ടി പേടിക്കുന്നുണ്ട്. അപ്പൊ ശപിക്കാനൊക്കെ അധികാരമുള്ള ആളാണ് ആര്? രൈബ്യനും ഭരദ്വാജനും ഈ യവക്രി അവരുടെ മക്കളും ഒക്കെ തന്നെ ശപിക്കാൻ സാധ്യതയുള്ള അധികാരമുള്ള ആളാണ്. പക്ഷേ യവക്രി തന്റെ ആശ്രമത്തിൽ വന്ന് അതിക്രമം കാണിച്ചു എന്ന് മനസ്സിലാക്കിയ സമയത്ത് എന്ന രൈബ്യൻ യവക്രിയെ ശപിക്കല്ല ചെയ്യുന്നത്. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാലോ, ശപിക്കാം, പക്ഷെ ശപിക്കല്ല ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? പിന്നെ ഒരു ജട പറിച്ച് അഗ്നിയിലെറിഞ്ഞ് ഒരു അതിസുന്ദരിയായിട്ടുള്ള തന്റെ പുത്രവധുവിനോട് സാമ്യമുള്ള അതിസുന്ദരിയായിട്ടുള്ള ഒരു രാക്ഷസിയെയും ഒരു അതിഭീകരനായിട്ടുള്ള ഒരു രാക്ഷസനെയും സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം കഥകളിലൊക്കെ നമ്മൾ ആവർത്തിച്ച് കാണുന്ന ഒരു കാര്യം, ജട പറിച്ച് അഗ്നിയിലെറിഞ്ഞ് സൃഷ്ടിക്കുന്ന ആൾക്കാരൊക്കെ രാക്ഷസന്മാരായിരിക്കും. അതായത് ഒരു പിന്നെ ഒരു ക്ഷത്രിയനെ ധീരനായിട്ടുള്ള അർജുനനെ പോലെ അല്ലെങ്കിൽ ആയുധാഭ്യാസികളെ കർണനെ പോലെയുള്ള ഒരു ആയുധാഭ്യാസിയായിട്ടുള്ള ഒരു ക്ഷത്രിയനെ ഒന്നുമല്ല ഈ സന്യാസിമാരൊക്കെ സൃഷ്ടിക്കാം. അവർ സൃഷ്ടിക്കുന്ന ആൾക്കാരെപ്പോഴും അഗ്നിയിൽ നിന്ന് സൃഷ്ടിക്കുന്നത് രാക്ഷസന്മാരായിരിക്കും. ഇവരുടെ ഈ എന്താ പറയാ ഈ കൃത്യം നിർവഹിക്കാൻ, ഇവർക്ക് ദേഷ്യമുള്ള ആൾക്കാരോട് പകരം വീട്ടാനൊക്കെ രാക്ഷസന്മാരെയായിരിക്കും അഗ്നിയിൽ നിന്ന് ജട പറിച്ചെറിഞ്ഞ് സൃഷ്ടിക്കുന്നത്. അഗ്നിയിൽ നിന്ന് ജട പറിച്ച് എറിഞ്ഞിട്ട് രാക്ഷസനെ സൃഷ്ടിച്ചാലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ അത് നമ്മൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണ്? ബ്രാഹ്മണന്മാരുടെ പക വീട്ടാൻ വേണ്ടി, അവരുടെ ശത്രുത വീട്ടാൻ വേണ്ടി അവര് രാക്ഷസന്മാരെയും അസുരന്മാരെയും ഒക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ആദ്യകാലത്തും ക്വട്ടേഷൻ സംഘങ്ങൾ ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് ആയുധം എടുക്കാൻ തയ്യാറല്ലാത്തവർ, അല്ലെങ്കിൽ അതിന്റെ പുലിവാല് സ്വീകരിക്കാൻ തയ്യാറുള്ള അല്ലാത്ത ആൾക്കാര്, പ്രത്യേകിച്ചും ഈ ബ്രാഹ്മണന്മാര്, അവർക്ക് ആയുധം എടുക്കൽ പറഞ്ഞിട്ടില്ലല്ലോ. അവർ ചെയ്തുകൊണ്ടിരുന്നത് ഒരു പക്ഷേ
അവരുടെ ആശ്രമത്തിന് അടുത്തുള്ള ഈ പാവങ്ങളായിട്ടുള്ള ഈ അസുരന്മാര് രാക്ഷസന്മാര് എന്നൊക്കെ പറയുന്ന ഗോത്രജനവിഭാഗങ്ങളെ സ്വാധീനിച്ച്, ബ്രാഹ്മണനാണ് പറയുന്നത്, യജ്ഞം അറിയുന്ന യാഗം അറിയുന്ന ജ്ഞാനിയായിട്ടുള്ള ബ്രാഹ്മണൻ പറഞ്ഞ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല, അവരായിരിക്കണം ഒരു പക്ഷേ ഇവരുടെ പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടു പോയിട്ടുള്ളത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് ഈ കഥ ഇത്തരം കഥകളിൽ നിന്ന് ഊഹിക്കാവുന്നതാണ്. യവക്രി ഇങ്ങനെ രാക്ഷസനെ സൃഷ്ടിച്ചു എന്നും എന്നിട്ട് ആ സൃഷ്ടിച്ച് കൊലപാതകം നടത്തിയതിനു ശേഷം അവർ അവരുടെ വാട്ടിന് പോവല്ല ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? അവര് ഇദ്ദേഹത്തിന്റെ അനുമതി വാങ്ങിച്ചിട്ട് ഈ ആശ്രമത്തിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെ താമസിക്കും, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് താമസിച്ചു എന്നും പറയുന്നുണ്ട് ഈ യവക്രിയെ വധിച്ച ഈ രാക്ഷസനും രാക്ഷസിയും. അതുപോലെ ആ കൊല്ലിക്കുന്ന ഏർപ്പാട് ഉണ്ടായിരിക്കാം എന്നുള്ളതിന് തെളിവാണ്, വേദജ്ഞാനവും ബ്രഹ്മജ്ഞാനവും നേടിയ താപസന്മാരായിരുന്നു ഈ രൈബ്യനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുത്രന്മാരും ഭരദ്വാജനും യവക്രിയും ഒക്കെ. പക്ഷെ ഇവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെ ഒന്നും സ്വഭാവത്തിൽ യാതൊരു സംയമനവും ഈ ജ്ഞാനം ആർജിച്ചതിന്റെ, വേദം പഠിച്ചതിന്റെ, അല്ലെങ്കിൽ നിരാസം ശീലിച്ചതിന്റെ യാതൊരു സംയമനവും ഇവരുടെ പെരുമാറ്റത്തിൽ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. സാധാരണ ഗൃഹസ്ഥരായിട്ടുള്ള മനുഷ്യരും നമ്മളെപ്പോലെയായിട്ടുള്ള മനുഷ്യർ എങ്ങനെയാണോ നമ്മുടെ വികാരങ്ങൾക്ക് അടിമപ്പെടുന്നത്, ഒരുപക്ഷെ സാധാരണ മനുഷ്യൻ തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന അത്ര പോലും ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എത്രയോ ആൾക്കാരുണ്ട് അവരുടെ മക്കൾ മരിച്ചു പോയിട്ട് അതിന്റെ വേദനയോട് കൂടിയിട്ട് അവർ ജീവിക്കുക ചെയ്യുന്നത്, എത്രയോ കാലം അവർ ജീവിച്ചിരിക്കുകയാണ്, ജീവിക്കുന്ന കാലത്തോളം അവരുടെ മനസ്സിൽ വേദനയുണ്ടാവും, മക്കളെ ഓർമ്മിക്കുന്ന സമയത്തൊക്കെ അവർക്ക് വേദനയുണ്ടാവും, പക്ഷെ അവർ ജീവിച്ചിരിക്കുക ചെയ്യുന്നത്. അല്ലാതെ മകൻ മരിച്ചു എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ പോയിട്ട് ആത്മഹത്യ ചെയ്യല്ല ചെയ്യുന്നത് ഭരദ്വാജിനെ പോലെ. അപ്പൊ ഇവരെന്താണോ ഇവര് പരിശീലിപ്പിക്കുന്നത് ആ സ്ഥലത്തേക്ക് ഇവര് തന്നെ എത്തിയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ ഇവരുടെ പെരുമാറ്റം, ഭരദ്വാജിന്റെയും ദൈവത്തിന്റെയും പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പോ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബ്രാഹ്മണനായ ഭരദ്വാജന്റെ ആശ്രമത്തിൽ അഗ്നിക്ക് അദ്ദേഹത്തിന്റെ ഈ പൂജയൊക്കെ ചെയ്യുന്ന അഗ്നി കടാവിളക്കായിട്ടുള്ള സ്ഥിരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നി ഉണ്ടാവും പല ബ്രാഹ്മണന്മാരുടെ പല പിന്നെ ഇല്ലങ്ങളിലൊക്കെ ഉണ്ടാവും, ആശ്രമത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കാം. അപ്പൊ അത്തരം ഒരു ഈ അഗ്നിയെ കുറിച്ച് പറയുന്നുണ്ട്, ആ അഗ്നിക്ക് കാവൽ നിൽക്കുന്നത് ഒരു ശൂദ്രനാണ്, അന്ധനായിട്ടുള്ള ശൂദ്രനാണ് അവിടെ കാവൽ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ യവക്രി ഓടി വരുന്ന സമയത്ത് യവക്രിയാണ് വരുന്നത്, ഭരദ്വാജന്റെ തന്റെ യജമാനന്റെ പുത്രനാണ് വരുന്നത് എന്ന് ഈ പിന്നെ ഇയാൾക്ക് മനസ്സിലായില്ല, ഈ ശൂദ്രന് മനസ്സിലായില്ല, ഇയാൾ അന്ധനാണ്. അതുകൊണ്ട് ഇയാള് അഗ്നി സൂക്ഷിച്ച മുറിയിലേക്ക് ആരും കടക്കാതിരിക്കാൻ വേണ്ടി വാതിൽ അടച്ചു കളഞ്ഞു. അടച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ രാക്ഷസൻ വധിക്കാൻ വന്ന് ശൂലവുമായിട്ട് പിന്നാലെ വരുന്ന സമയത്ത് യവക്രി ഈ പിതാവിന്റെ ഈ യാഗാഗ്നി സൂക്ഷിച്ച സ്ഥലത്ത് പോയിട്ട് ചിലപ്പോൾ രക്ഷപ്പെടുമായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഈ ഒരു പ്രത്യേക കഥയിൽ പിന്നെ ഭരദ്വാജന്റെ ആശ്രമത്തിൽ അല്ലെങ്കിൽ രൈബ്യന്റെ മകനെ കൊല്ലാൻ വന്ന ആ സാഹചര്യത്തിൽ ഒരു ശൂദ്രനായിട്ടുള്ള ഒരു മനുഷ്യൻ അഗ്നിക്ക് കാവൽ നിന്നോ എന്നുള്ള അല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്, അതിൽ തെറ്റില്ല എന്ന് ഈ കഥ സമ്മതിക്കുന്നു. അതായത് ശൂദ്രനായിട്ടുള്ള മനുഷ്യൻ ഈ ബ്രാഹ്മണന്റെ അഗ്നിക്ക് ഗൃഹത്തിന് കാവൽ നിൽക്കുന്നതിൽ തെറ്റില്ല, അത് അസ്വാഭാവികത ഇല്ലാത്തതുകൊണ്ടാണ് കഥയിൽ അത്തരം ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? കേരളത്തിൽ 19-ാം നൂറ്റാണ്ടിൽ 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലൊക്കെ അല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്തൊക്കെ നമുക്ക് പരിചയമുണ്ടായിരുന്നതുപോലെ തൊട്ടുകൂടായ്മ അല്ലെങ്കിൽ തീണ്ടിക്കൂടായ്മ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ള അവസ്ഥ പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ല. അവര് ബ്രാഹ്മണന്മാർ സേവകന്മാരായിട്ട് സ്വീകരിച്ചിരിക്കാം ശൂദ്രന്മാരെയും ഒക്കെ തന്നെ. ആ ശൂദ്രന്മാരൊക്കെ തന്നെ ഇവരുടെ ആശ്രമത്തിലും ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇവരോടൊപ്പവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിലൊരു അസ്പൃശ്യതയുടെ ഒരു പ്രശ്നം ആദ്യകാലത്തെങ്കിലും ഈ വർണ്ണാശ്രമ ധർമ്മം ആരംഭിക്കുന്ന കാലത്തെങ്കിലും അസ്പൃശ്യതയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഭരദ്വാജന്റെ ആശ്രമത്തിലെ വിശേഷപ്പെട്ട അഗ്നിക്ക് കാവൽ നിൽക്കുന്നത് അല്ലെങ്കിൽ ആ ഗൃഹത്തിനും അഗ്നി സൂക്ഷിച്ച മുറിക്കും കാവൽ നിൽക്കുന്നത് അന്ധനായിട്ടുള്ള ഒരു ശൂദ്രനാണ് എന്ന് ഈ കഥയിൽ കൊണ്ടുവരുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഈ കഥാപാത്രത്തെ അന്ധനാക്കിയിരിക്കാം? ഈ യവക്രിയെ വധിക്കണമെങ്കിൽ അയാൾക്ക് കണ്ണു കാണാതിരിക്കണം, അല്ലെങ്കിൽ അയാൾ ഒരിക്കലും തടയില്ലല്ലോ തന്റെ യജമാനന്റെ പുത്രനെ, ഒരിക്കലും അയാൾ തടയില്ലല്ലോ. ആ ഒരു കഥാസന്ദർഭത്തിന് വേണ്ടിയായിരിക്കാം അന്ധനായിട്ട് ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചിരിക്കാം. പക്ഷേ ആ കഥാപാത്രത്തെ അന്ധനായിട്ട് സൃഷ്ടിക്കുന്ന സമയത്ത് പോലും അസ്വാഭാവികത ഇല്ല, സാമൂഹ്യ ജീവിതത്തിൽ അസ്വാഭാവികത ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഭരദ്വാജന്റെ ആശ്രമത്തിൽ കാവലിന് അന്ധനായ ശൂദ്രനാണ് എന്ന് പറയുന്നത്. ശൂദ്രൻ അവിടെ നിൽക്കുന്നതിൽ ഒരു അസ്വാഭാവികതയും ഇല്ലാത്തതുകൊണ്ടാണ് ഒരു കാലം അത്തരം ഒരു കഥ സൃഷ്ടിക്കുന്നത് എന്നർത്ഥം. ഇതേപോലെ പരാവസു
ഒറ്റയ്ക്ക് മൂത്ത പുത്രനായിട്ടുള്ള പരാവസു, അതായത് രബ്യന്റെ മൂത്ത പുത്രൻ പരാവസു, സത്രം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒറ്റയ്ക്ക് തന്റെ ആശ്രമത്തിലേക്ക് പോവുകയാണ്. സത്രം പൂർത്തീകരിച്ചിട്ടില്ല, സത്രത്തിന്റെ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് ഭാര്യയെ കാണണമെന്ന് തോന്നുകയും അദ്ദേഹം സത്രത്തിന്റെ പ്രവർത്തനങ്ങൾ തന്റെ സഹോദരനെ ഏൽപ്പിച്ച് ഈ ജ്യേഷ്ഠൻ ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ആശ്രമത്തിലേക്ക് തിരിച്ചു ചെന്ന് പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, രൈഭ്യനെ, രൈഭ്യൻ എന്ന് പറയുന്ന ഈ പിന്നെ തന്റെ പിതാവിനെ ഈ മകൻ വധിച്ചിരിക്കുന്നു. കാരണം കഥയിൽ പറയുന്ന കാരണം എന്താണ്, കൃഷ്ണാജിനം പുതച്ചായിരുന്നു രൈഭ്യൻ ആശ്രമത്തിൽ നിന്നിരുന്നത്. സമയം രാത്രിയായിരുന്നു, അദ്ദേഹം പിന്നെ ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു, മകന് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു, നിശയുടെ അന്ധതയുണ്ട്, അങ്ങനെ കണ്ണുകാണാത്ത ഒരു സാഹചര്യത്തിലാണ് മാനാണ് എന്ന് തെറ്റിദ്ധരിച്ച് വധിച്ചു, പിതാവിനെ വധിച്ചു എന്നാണ് പിന്നെ ഇദ്ദേഹം കരുതുന്നത്, പറയുന്നത്, കഥയിൽ പറയുന്നത്. മാത്രമല്ല ഇദ്ദേഹം വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്, പിതാവിനെ വധിച്ചത് താനല്ല സഹോദരനാണ് എന്ന് സഹോദരന്റെ പേരിൽ കുറ്റം ചാർത്തി സഹോദരനെ രാജ്യത്തു നിന്നും പുറത്താക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പിതാവിനെ വധിച്ചിട്ട് പോലും ഇയാൾക്ക് യാതൊരു മനസാക്ഷി കുത്തും തോന്നുന്നേയില്ല. ഇയാൾ ഒരിക്കൽ പോലും സങ്കടപ്പെടുകയോ അറിയാതെ ഞാൻ പിതാവിനെ വധിച്ചു പോയല്ലോ എന്ന് സങ്കടപ്പെടുകയോ കരയോ അല്ലെങ്കിൽ ആരോടെങ്കിലും തുറന്ന് അത് പറയോ എനിക്കിങ്ങനൊരു അപകടം സംഭവിച്ചു എന്ന് പറയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ ക്രൂരമായിട്ട് താൻ ചെയ്ത ആ കാര്യം പോലും സഹോദരന്റെ തലയിലിട്ട് സഹോദരന് ശിക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാരണമുണ്ടാക്കി വളരെ ക്രൂരമായിട്ടാണ് പരാവസു പെരുമാറുന്നത്. എന്ന് വെച്ചാൽ വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാവുന്ന ഒരു കാര്യം, കഥയായതുകൊണ്ട് നമുക്ക് സങ്കല്പിക്കാവുന്ന ഒരു കാര്യം, കുറച്ചുകൂടെ എന്താ പറയാ, സ്വന്തം മനസാക്ഷിക്ക് നീതീകരിക്കത്തക്ക രീതിയിൽ പിതാവിനെ വധിച്ചതിനുള്ള ഒരു ന്യായീകരണം ഈ പരാവസുവിന്റെ മനസ്സിലുണ്ടായിരിക്കാം. വീട്ടിലേക്ക് ഒറ്റയ്ക്ക് ചെല്ലുന്ന സമയത്ത് പിതാവും തന്റെ പത്നിയും മാത്രമേ ആശ്രമത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന ആ സാഹചര്യത്തിൽ കഥയിൽ ഒരുപക്ഷെ പറയാത്തതായിട്ടുള്ള കുറച്ചുകൂടെ ഒരു ന്യായീകരണം, ഇതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വധിച്ചത് എന്ന് പറയുന്ന ഒരു ന്യായീകരണം, അത്തരം ഒരു സാഹചര്യത്തിൽ പരാവസു എത്തിപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും ദൃശ്യങ്ങൾ പരാവസു കണ്ടിരിക്കാം. അതും കൂടെയൊക്കെ നമുക്ക് കഥയുടെ വരികൾക്ക് ഇടയിൽ നിന്നുകൊണ്ട് വായിക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. അതേപോലെ ഈ കഥയിൽ ഇത്തരം കഥകളൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യം, ഇപ്പൊ യവക്രിയെ രാക്ഷസൻ വധിക്കുന്നു, രാക്ഷസൻ ഇദ്ദേഹം പറഞ്ഞു വിട്ട് രാക്ഷസൻ യവക്രിയെ വധിക്കുന്നു, രൈഭ്യനെ പരാവസു വധിക്കുന്നു, അർവാവസുവാണ് കൊല നടത്തിയെന്ന് രാജാവിനോട് പറയുന്നു, അപ്പോഴും രാജാവ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഇങ്ങനെ ഈ പല ആൾക്കാരെ, കൊലപാതകം നടത്തിയ ആളുകൾക്ക് ശിക്ഷയുണ്ട്, ഒരു രാജഭരണത്തിൽ ഒരു നീതിന്യായ സമ്പ്രദായമുണ്ട്, ഒരു ക്രിമിനൽ കുറ്റം ചെയ്താൽ അതിനൊരു ശിക്ഷയുണ്ട് എന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരിടപാടും ഈ കഥയിൽ വരുന്നില്ല. രാജാവിനോട് നേരിട്ടാണ് പറയുന്നത്, ഇതാ എന്റെ സഹോദരൻ ഒരു ബ്രാഹ്മണനെ കൊന്നിരിക്കുന്നു എന്നിട്ട് പറഞ്ഞിട്ട് രാജാവ് ഇയാളെ ജയിലിലടക്കിയോ, ഇയാളെ ശിക്ഷയുണ്ടെന്ന് വിധിക്കോ ഒന്നും ചെയ്യുന്നില്ല. ഈ പറഞ്ഞ ഒരു കൊലപാതകത്തിലും ഒരു പിന്നെ ഒരാളെ പറ്റിയുള്ള ഒരു അന്വേഷണം നടക്കുകയും അല്ലെങ്കിൽ ഒരു നിലവിലുള്ള ഒരു നിയമം ഉണ്ടാവില്ല, ഏത് രാജ്യത്താണെങ്കിലും ഏത് കാലത്താണ്. ഇപ്പൊ നമ്മള് സാധാരണ നമ്മൾ ചരിത്രം പഠിക്കുന്ന പിന്നെ ആളുകൾക്കറിയാം, അപ്പം ഹമുറാബി, കോഡ് ഓഫ് ഹമുറാബി എന്നൊക്കെ പറയുന്ന പ്രാകൃതമായ നിയമമായിരിക്കും. ആ പ്രാകൃതമായ നിയമത്തിൽ ഒരു കൈ ഒരാള് നിങ്ങളൊരു ഒരാളുടെ ഒരു കൈ നിങ്ങൾ വെട്ടിയാൽ നിങ്ങളുടെ ഒരു കൈ വെട്ടുക, എൻ ഐ ഫോർ എൻ ഐ എന്ന് പറയുന്ന പ്രാകൃതമായ നിയമമാണെങ്കിൽ പോലും ഒരു നേർമ വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അത്തരം ഒരു നിയമവ്യവസ്ഥയെക്കുറിച്ച് ഒരു രാജാവ് ഈ കൊലപാതകം നടത്തിയ ആളുകൾക്ക് ശിക്ഷ വിധിക്കുന്നതിനെ കുറിച്ച് ഒന്നും തന്നെ ഇത്തരം കഥകളിൽ പരാമർശിക്കുന്നേയില്ല എന്ന് പറയുമ്പം ആ തരത്തിലുള്ളൊരു ഒരു നിയമ സംവിധാനം പിന്നെ പ്രത്യേകിച്ച് ഈ ഉയർന്ന ജാതിക്കാരുടെ ബ്രാഹ്മണരുടെ കാര്യത്തിലെങ്കിലും, താഴെയുള്ള ആൾക്കാർക്ക് എന്താ നമുക്കറിയില്ല, പക്ഷെ ബ്രാഹ്മണൻ കുറ്റം ചെയ്താൽ രാജാവ് അവരെ ശിക്ഷിക്കുന്നതായിട്ടുള്ള ഒരു പരാമർശവും നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല എന്ന്. അവരൊക്കെ പരിഹാരക്രിയ മാത്രമേ ഉള്ളൂ, നിങ്ങളൊരാളെ കൊന്നുപോയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരക്രിയ ചെയ്യാം, നിങ്ങൾ ബ്രാഹ്മണനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഇന്ന പരിഹാരം, ക്ഷത്രിയനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഇന്നതാണ് പരിഹാരം, നല്ല പരിഹാരക്രിയ അല്ലാതെ അതിനേക്കാളും രൂക്ഷമായിട്ടുള്ളൊരു ശിക്ഷ, ജയിലിലടയ്ക്കലോ അല്ലെങ്കിൽ ഒരു വധശിക്ഷ നടപ്പിലാക്കൽ, അത്തരം ഒരു ശിക്ഷയെ കുറിച്ചിട്ട് ഒരു നിയമവാഴ്ചയുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു കാര്യം നമുക്ക് ഇത്തരം കഥകളിൽ നിന്ന് വായിക്കാൻ പറ്റുന്നില്ല. രാജാക്കന്മാർ നടപ്പിലാക്കുന്ന ശിക്ഷാ സമ്പ്രദായത്തെക്കുറിച്ച് കഥകളിൽ യാതൊരു പരാമർശവുമില്ല. വ്യക്തികൾ ചിലപ്പോൾ സ്വയം ശിക്ഷിക്കാം,
അങ്ങനെയുണ്ട്. ഇപ്പൊ എന്റെ ഒരു വീട്ടിൽ ഒരാളെ കൊന്നുകഴിഞ്ഞാൽ ഞാൻ ആയുധം എടുത്തിട്ട് പകരം വീട്ടുന്ന കഥകളുണ്ട് ശിക്ഷിക്കാം. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ശിക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യാം, പിന്നെ തപസ് ചെയ്തിട്ട് പിന്നെ കുറച്ചുകൂടെ ശക്തിയൊക്കെ സംഭരിക്കാം. അതിനും പറ്റാത്ത ആൾക്കാർ അടുത്ത ജന്മത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെയുണ്ട്. ഇപ്പൊ അമ്പയൊക്കെ അതാണല്ലോ ചെയ്യുന്നത്, അടുത്ത ജന്മത്തിൽ വന്നിട്ട് പകരം വീട്ടാം. ഇങ്ങനെ മനുഷ്യർ സ്വയം അവരുടെ പ്രശ്നങ്ങൾക്ക് മനുഷ്യർ സ്വയം പകരം വീട്ടുകയല്ലാതെ രാജവാഴ്ച ഇതിൽ ഇടപെടുകയും ഭരണം ഇതിൽ ഇടപെടുകയും ഒരു നീതിന്യായ വ്യവസ്ഥയിലൂടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നതായിട്ട് ഈ കഥകളിലൊന്നും പറയുന്നില്ല. കഥയ്ക്കകത്ത് മറ്റ് കഥകൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഒരു കഥയിലൂടെ നിങ്ങൾക്കൊരു കാര്യം മക്കളോട് പറയാനുണ്ടെങ്കിൽ, ശിഷ്യന്മാരോട് പറയാനുണ്ടെങ്കിൽ, അത് നേരിട്ട് പറയുന്നതിന് പകരം വേറെ ഒരു കഥ പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന രീതി നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. ഇപ്പം ബാലധിയുടെ കഥ പറയുന്നു, ഭരദ്വാജൻ യവക്രി തപസ് ചെയ്യാൻ പോവാണ്, എനിക്ക് വേദം പിന്നെ കിട്ടിയിരിക്കുന്നു, ദേവേന്ദ്രൻ എനിക്ക് വേദജ്ഞാനമൊക്കെ തന്നിരിക്കുന്നു, മാത്രമല്ല എനിക്ക് മാത്രമല്ല അച്ഛനും ജ്ഞാനം തന്നിരിക്കുന്നു, നമ്മളിനി ഗുരുവലത്ത് പോയി പഠിക്കുന്നു വേണ്ട എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ ജ്ഞാനം ആർജിക്കുന്നത് അപകടം ചെയ്യും, അഹഭാവം ഉണ്ടാവും, പിന്നെ നിങ്ങൾ നിയമത്തെ അനുസരിക്കാതെയാവും, ആരെയും ബഹുമാനിക്കാതെയാവും, ധിക്കാരിയായിട്ട് മാറും എന്ന് മകനോട് പറയുന്നത് എങ്ങനെയാണ്, ഒരു കഥ പറഞ്ഞിട്ടാണ്, ബാലധിയുടെ കഥ പറഞ്ഞിട്ടാണ് അത് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത്. അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞ യവക്രി തപസ് ചെയ്യുന്നു, തനിക്ക് ഇപ്പൊ തന്നെ സ്കൂളിലൊന്നും പോവാതെ ഗുരുകുലത്തിലൊന്നും പോവാതെ ജ്ഞാനം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് തപസ് ചെയ്യുന്നത്, കൊടും തപസ്സാണ് ചെയ്യുന്നത്. ദേവേന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നു, പ്രത്യക്ഷപ്പെട്ടിട്ട് ഇയാളോട് മര്യാദയ്ക്കൊക്കെ പറഞ്ഞു നോക്കി, ഇങ്ങനെയൊന്നും വിദ്യാഭ്യാസം ആർജിക്കാൻ പറ്റില്ല എന്നുള്ളത്, ഇയാൾ കൂട്ടാക്കുന്നില്ല, കയ്യും കാലൊക്കെ വെട്ടിയിട്ട് വീണ്ടും തപസ് ചെയ്യാണ്. അപ്പൊ ദേവേന്ദ്രൻ ചെയ്യുന്ന എന്താണ്, ഈ കാര്യം കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ഒരു അതിനുള്ളിൽ വേറൊരു കഥയുണ്ടാക്കി, അയാള് ബ്രാഹ്മണനായിട്ട് വേഷമിട്ടിട്ട് ഗംഗയ്ക്ക് കുറുകെ മണലുകൊണ്ട് പാലം പണിയാൻ ശ്രമിക്കുന്നത് പോലെയാണ്, വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ അല്ലാതെ ഗുരുകുലത്തിൽ പോവാതെ ജ്ഞാനം മുഴുവൻ എനിക്ക് ഒറ്റസം കൊണ്ട് പഠിക്കണം എന്ന് വിചാരിക്കുന്നത് എന്ന് ബിംബത്തിലൂടെയാണ് പറയുന്നത്. അപ്പൊ ബിംബങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത് മഹാഭാരതം ഒന്നായിട്ടൊരു ബിംബമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ അതിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഉപബിംബങ്ങൾ, കഥയ്ക്കകത്ത് കഥ, അതിന്റെ അകത്ത് പിന്നെയും കഥ, ഇങ്ങനെ ബിംബങ്ങളുടെ ഒരു ഭാഷ ആവർത്തിച്ച് നമുക്കിതിൽ പറയാൻ ശ്രമിക്കും. അപ്പൊ എന്താണ് പുരാവൃത്തങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, പുരാവൃത്തങ്ങളുടെ ഉദ്ദേശം എന്താണ്, എങ്ങനെയാണ് പുരാവൃത്തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യം എന്താണ്, യവക്രിയോട് ദേവേന്ദ്രൻ ഒരു കാര്യം പറയാനുണ്ടായപ്പോൾ അത് നേരിട്ട് പറഞ്ഞിട്ട് മനസ്സിലാവാത്ത സമയത്ത് യവക്രി ദേവേന്ദ്രൻ അതിനെ ഒരു പുരാവൃത്തമാക്കി മാറ്റുന്നു, ഒരു ബിംബമാക്കി മാറ്റുന്നു, ഗംഗയിൽ മണലുകൊണ്ട് പാലം പണിയുക എന്ന് പറയുന്ന ഒരു ബിംബമാക്കി മാറ്റുന്നു. ഇതേപോലെയാണ് പുരാവൃത്തങ്ങൾ ചരിത്രാതീത കാലം മുമ്പ് തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയതും ഇന്നും പ്രവർത്തിക്കുന്നതും. ഇപ്പോഴും പുരാവൃത്തങ്ങൾ പുതുതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നതിന്റെ രീതി അതാണ്, ഇതൊരു ഭാഷാരൂപമാണ് എന്ന് സ്ഥാപിക്കാൻ ഈ രണ്ട്, ബാലധിയുടെ കഥ പറയുന്നതും ദേവേന്ദ്രൻ മണലിന്റെ ഉദാഹരണം എടുക്കുന്നു, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ പുത്രന്മാരില്ലാത്തവർ ഭാഗ്യവാന്മാർ എന്നൊരു പരാമർശം ഭരദ്വാജൻ ഈ കഥയിൽ നടത്തുന്നുണ്ട്. അവർക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ല, അങ്ങനെ പറഞ്ഞിട്ട് അതിൽ അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം അതിൽ വിശ്വസിക്കുന്നില്ല. പുത്രന്മാരില്ലാത്തവർ ഭാഗ്യവാന്മാരാണെന്ന് പറഞ്ഞാൽ അതാ പറയുന്നത് സത്യമാണെങ്കിൽ അദ്ദേഹത്തിന് മിണ്ടണ്ടിരുന്ന പോരെ, താൻ ഭാഗ്യവാനാണല്ലോ, ഉള്ള പുത്രൻ മരിച്ചുപോയല്ലോ, പിന്നെ അങ്ങനെ ഇരുന്ന പോരെ. അല്ല, അദ്ദേഹം എന്താ ചെയ്യുന്നത്, പുത്രന്മാരില്ലാത്തവർ ഭാഗ്യവാന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് പുത്രൻ മരിച്ചതിന്റെ സങ്കടം സഹിക്കാൻ പറ്റാതെ അഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. ഇതും ഒരു കാവ്യഭാഷയാണ്. ഇതുപോലെ നമ്മൾ ആൾക്കാർ അക്കിത്തത്തെ ഒരുപാട് കാലം തെറി പറഞ്ഞിരുന്നു. എന്തിനാണ് തെറി പറഞ്ഞത്? വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം എന്ന് അക്കിതം പറഞ്ഞു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇരുട്ടിനെ ഉദ്ഘോഷിക്കുന്നു കവി, വെളിച്ചം മോശമാണെന്നും ഇരുട്ടാണ് നല്ലതെന്നും പറയുന്നു, സമൂഹത്തിന് സാമൂഹ്യ ദ്രോഹമാണ് കവി പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അക്കിത്തത്തെ ഒരുപാട് കാലം പഴിച്ചത്. വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം എന്ന് പറയുന്നത് എപ്പോഴാണ്? വെളിച്ചമില്ലാത്തതിന്റെ സങ്കടം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് പറയാതെ പറയുന്നത് എന്താണ്? വെളിച്ചം തന്നെയാണ് സുഖപ്രദം, തമസല്ല എന്നാണ് പറയുന്നത്. അത് കാവ്യഭാഷയിൽ പറയുകയാണ്. ഇതേപോലെയാണ് ഭരദ്വാജൻ പറയുന്നത്, പുത്രന്മാരില്ലാതിരിക്കുന്നതാണ് ഭാഗ്യം, പുത്രന്മാരില്ലാത്തവർ ഭാഗ്യവാന്മാരാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഭരദ്വാജൻ പറയാതെ പറയുന്നത് പുത്രന്മാരുള്ളവർ തന്നെയാണ് ഭാഗ്യം, ഭാഗ്യവാന്മാർ, ഉള്ള പുത്രന്മാർ അല്ലെങ്കിൽ ഉള്ള സന്തതികൾ മരിച്ചു പോകുന്നത് സഹിക്കാൻ പറ്റാത്ത ദുഃഖം തന്നെയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഭരദ്വാജൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നർത്ഥം. അപ്പൊ കവിതയുടെ ഭാഷ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കത് മനസ്സിലാക്കിച്ച് തരുന്നുണ്ട്. ഇതാണ് രൈബ്യന്റെയും ഈ ഭരദ്വാജന്റെയും കഥ നമ്മളോട് പറയാതെ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ. ഒന്നുകൂടെ ഒന്ന് ക്രോഡീകരിച്ചു പറഞ്ഞാൽ പ്രധാനമായിട്ടും അത് ചെയ്യുന്നത്
വിജ്ഞാനം ആർജിക്കാൻ ഗുരുകുല സമ്പ്രദായത്തിന്റെ ഒരു പ്രക്രിയയുണ്ട്. അതിലൂടെ മാത്രമേ നിങ്ങൾ വിജ്ഞാനം ആർജിക്കാവൂ എന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ഈ രൈഭ്യന്റെ ആശ്രമവും ഭരദ്വാജന്റെ ആശ്രമവും തമ്മിലുള്ള കോൺഫ്ലിക്ട്, യാഗം നടത്തുന്നവരും നിരാസം പഠിപ്പിക്കുന്നവരും തമ്മിലുള്ള കോൺഫ്ലിക്ട്, അത് ഈ കഥയിലൂടെ നീളം വരുന്നുണ്ട്. നമുക്കിനി അടുത്ത ഒരു കഥയിലേക്ക്. ഇവർ വീണ്ടും യാത്ര തുടരുകയാണ്. പല പല തീർത്ഥസ്ഥാനങ്ങളിൽ വീണ്ടും സ്നാനം ചെയ്ത് പാണ്ഡവര് അവസാനം പ്രഭാസ തീർത്ഥത്തിൽ എത്തി. പ്രഭാസം എന്ന് പറയുന്നത് ദ്വാരകയ്ക്ക് അടുത്തുള്ള ഒരു തീർത്ഥസ്ഥാനമാണ്. കൃഷ്ണനും ബലരാമനും അതുപോലെ യാദവന്മാരൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ദ്വാരകയ്ക്ക് ഏറ്റവും അടുത്താണ് പ്രഭാസ തീർത്ഥം. അപ്പം ഇവര് പ്രഭാസ തീർത്ഥത്തിൽ എത്തി എന്നറിഞ്ഞപ്പം ശ്രീകൃഷ്ണനും യാദവനും എല്ലാ ആൾക്കാരും കൂടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. പ്രഭാസ തീർത്ഥത്തിൽ എത്തിയ പാണ്ഡവർ 12 ദിവസം ജലം മാത്രം സേവിച്ചുകൊണ്ട്, മറ്റു ഭക്ഷണമൊന്നും കഴിക്കാതെ ജലം മാത്രം സേവിച്ചുകൊണ്ട് കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് നടുവിൽ നിന്നുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്നുണ്ട്. വളരെ കഠിനമായിട്ടുള്ള തപസ്സാണ്, അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള വ്രതമാണ് അവരവിടെ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ യാദവന്മാർ ചെന്ന് കാണാൻ ശ്രമിക്കുന്ന സമയത്ത് പാണ്ഡവർ എങ്ങനെയായിരുന്നു എന്നാണ് ഈ കഥയിൽ പറയുന്നത്. സാധാരണ പാണ്ഡവരെ ആദ്യം കൃഷ്ണനും യാദവരൊക്കെ കണ്ടിരിക്കുന്നത് കൊട്ടാരത്തിൽ കഴിയുന്ന കാലത്താണ്. അത് കഴിഞ്ഞിട്ട് കാമ്യവനത്തിൽ എത്തിയപ്പോൾ വീണ്ടും ചെന്ന് കാണുന്നുണ്ട്. പക്ഷെ അപ്പം കാട്ടിലേക്ക് വന്നിട്ടേ ഉള്ളൂ, മാത്രമല്ല അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്യാനൊക്കെ ആളുകളുണ്ട്, സേവകന്മാരുണ്ട്, കൊട്ടാരത്തിൽ നിന്ന് കൂടെ വന്ന ആൾക്കാരുണ്ട്, ഭക്ഷണം പാകം ചെയ്യാൻ ഏർപ്പാടുകളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രാജാവ് അല്ലെങ്കിൽ പോലും, ആ സമയത്ത് യുധിഷ്ഠിരനെ കുറിച്ച് പറയുന്നത് വൃക്ഷത്തിന്റെ തണലിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും കൊട്ടാരത്തിൽ രാജസിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ ചുറ്റും മുനിമാരുണ്ട്, എല്ലാ ആൾക്കാരും ഇരിക്കുന്ന ഒരു പദവിയിലാണ് രണ്ടാമത്തെ പ്രാവശ്യവും കണ്ടത്. പക്ഷെ ഇപ്പൊ കാണുന്നത് എങ്ങനെയാണ്, ഏറെ യാത്ര ചെയ്തിട്ട് ക്ഷീണിതരാണ് എല്ലാവരും. മാത്രമല്ല മണ്ണിലാണ് ദിവസങ്ങളോളമായിട്ട് വർഷങ്ങളോളമായിട്ട് മണ്ണിലാണ് കിടന്ന് ഉറങ്ങുന്നത്. ഈ തീർത്ഥയാത്ര നടത്തുന്ന സമയത്ത് ഇവർക്ക് വീടൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പോഴത്തെ മാതിരി ഏതെങ്കിലും സത്രത്ത് പോയി താമസിക്കാനൊന്നും കാട്ടിലുണ്ടാവില്ല. ഹിമാലയത്തിലെ പ്രദേശത്തുകൂടെ ഗംഗയുടെ തീരങ്ങളിലൂടെയൊക്കെയാണല്ലോ യാത്ര. അപ്പൊ മണ്ണിൽ, പുല്ലിലോ മണ്ണിലോ എവിടെയെങ്കിലുമൊക്കെ കിടക്കേ നിവൃത്തിയുള്ളൂ. അങ്ങനെ കിടന്നുറങ്ങിയത് കാരണം മേലാകെ ചെളി പുരണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഭീമനും നകുലനും സഹദേവനും പാഞ്ചാലിയും ഒക്കെ വളരെ മുഷിഞ്ഞിട്ട് കാട്ടിലെ കാട്ടു മനുഷ്യരെ പോലെ തന്നെ, ഗോത്രവിഭാഗങ്ങളായിട്ടുള്ള മനുഷ്യരെ പോലെ തന്നെ വളരെ മുഷിഞ്ഞ് വളരെ ക്ഷീണിച്ചാണ് ഇവര് കാണുന്നത്. അപ്പൊ അവരെ ആ നിലയിൽ കണ്ടിട്ട് കൃഷ്ണനും ബലരാമനൊക്കെ വല്ലാത്ത സങ്കടമായി. ഈ കൊട്ടാരത്തിൽ കഴിയേണ്ട മനുഷ്യരാണല്ലോ ഈ നടക്കുന്നതെന്നുള്ള വല്ലാത്ത സങ്കടമായിട്ട് അവര് കെട്ടിപ്പിടിച്ച്, പരസ്പരം കെട്ടിപ്പിടിച്ച് കണ്ണുനീർ വാർത്തുകൊണ്ട് പറഞ്ഞ് കരയുന്നുണ്ട്. ഈ ബലരാമനും സാത്വികിയും അതുപോലെ കൃഷ്ണനും ഒക്കെ പണ്ടവര് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പഴയ കഥകൾ ഓരോന്നും, കൊട്ടാരത്തിലുണ്ടായിരുന്ന സമയത്തുള്ള പഴയ കഥകൾ ഓരോന്നും ഓർമ്മിച്ചുകൊണ്ട് ബലരാമൻ അപ്പൊ കൃഷ്ണനോട് വീണ്ടും ചോദിക്കുകയാണ്, സംശയമായിട്ട് ചോദിക്കുകയാണ്. ധർമ്മിഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ, ധർമ്മം മാത്രം, ഒരിക്കലും അധർമ്മം പ്രവർത്തിക്കാത്ത, അധർമ്മം ചിന്തിക്കാത്ത, തന്റെ സത്യം പാലിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്ന, എന്ത് ത്യാഗവും സഹിക്കുന്ന ഈ യുധിഷ്ഠിരൻ, അദ്ദേഹത്തിന്റെ സഹോദരന്മാര്, ഈ പാഞ്ചാലി, ഇവരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് കാട്ടിൽ നിരാലംബരായിട്ട് ഭക്ഷണം കഴിക്കാനില്ലാതെ, കിടന്നുറങ്ങാൻ സ്ഥലമില്ലാതെ, കായികനികൾ ഭക്ഷിച്ച് മണ്ണിൽ കിടന്നുറങ്ങി ഇത്രയേറെ ദുരിതം സംഭവിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അധർമ്മിയായിട്ടുള്ള ദുര്യോധനനും അദ്ദേഹത്തിന്റെ സഹോദരന്മാരും രാജ്യം ഭരിച്ചുകൊണ്ട് സർവ ഐശ്വര്യങ്ങളോടും കൂടി ഹസ്തിനപുരത്തിന്റെ എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് കഴിയുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? നീ എപ്പോഴും പറയാറുണ്ടല്ലോ ധർമ്മത്തിന്റെ വിജയത്തെക്കുറിച്ച്. എന്ത് ധർമ്മമാണ് ഇതിന്റെ പിറകിലുള്ളത്? എന്താണ് ഇതിന്റെ പൂമ്പഴി? ഇത് പരിഹരിക്കാൻ എന്താണ് പൂമ്പഴി? മഹാരഥന്മാരും മഹായോഗ്യരുമായിട്ടുള്ള പാണ്ഡവരെ നോക്കൂ, ഇവരെ കയ്യിൽ ആയുധമില്ലാഞ്ഞിട്ടല്ല. ഈ ഭീമൻ ഉണ്ടല്ലോ, ഈ ഭീമൻ ഒരൊറ്റയാൾ മതി നഷ്ടപ്പെട്ട ഈ സാമ്രാജ്യം തിരിച്ചുപിടിക്കാനും ദുര്യോധന അടക്കമുള്ള കൗരവന്മാരെ മുഴുവനും തോൽപ്പിക്കാനും ഭീമൻ ഒരാൾ മതി, അവനൊറ്റയ്ക്ക് മതിയാകും. പക്ഷെ അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, സത്യത്താലും ധർമ്മത്താലും ബന്ധിതനായിട്ട് അനങ്ങാൻ പറ്റാതെ കാട്ടില് ക്ഷീണിച്ച് വിശന്ന് അലഞ്ഞ് നടക്കുകയാണ്. ഒറ്റത്തേരാൽ ഈ പാർത്ഥിവരെ മുഴുവനും തോൽപ്പിക്കാൻ വേണ്ടി ശക്തിയുള്ളവരാണ് ഈ നകുല സഹോദരന്മാർ. യുദ്ധത്തിൽ അത്ര നിപുണനാണ്, വാൾപ്പയറ്റിലും അശ്വപ്രയോഗത്തിലൊക്കെ തന്നെ, അശ്വയാത്രയിലൊക്കെ തന്നെ വലിയ നിപുണരാണ് അവര്. അശ്വിനി ദേവന്മാരുടെ പുത്രന്മാരായിട്ടുള്ള നകുല സഹദേവന്മാർ, അവരെ നോക്കൂ, ഭക്ഷണമില്ലാതെ ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് ഉഴലുകയാണ്. അതുപോലെ ഈ പാഞ്ചാല രാജകുമാരി, രാജാവിന്റെ പുത്രിയാണ്,
മാത്രമല്ല അഞ്ച് സിംഹങ്ങളെ പോലെയുള്ള അഞ്ച് ഭർത്താക്കന്മാരുടെ സംരക്ഷണയിൽ കഴിയേണ്ട ഈ പാഞ്ചാലി ഇങ്ങനെ വസ്ത്രം പോലും ആവശ്യത്തിന് ധരിക്കാനില്ലാതെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്നു. ധർമ്മദേവൻ, വായുദേവൻ, ദേവേന്ദ്രൻ, അശ്വനി ദേവകൾ എന്നിവരുടെ എന്നീ ദേവന്മാരുടെ അനുഗ്രഹത്താൽ ജനിച്ച കുട്ടികളാണിവർ. ഇവര് രാജ്യഭ്രഷ്ടരായി കാട്ടിൽ അലയുന്നു. ഇങ്ങനെ അലഞ്ഞിട്ടും ഈ ഭൂമി എന്തുകൊണ്ടാണ് കടലിൽ താന്നു പോകാതിരിക്കുന്നത് എന്ന് ബലരാമൻ ചോദിക്കുന്നുണ്ട് കൃഷ്ണനോട്. എന്ന് വെച്ചാൽ ഈ കഥയുടെ, മഹാഭാരതം കഥയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിലായിട്ട് വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണിത്. ഇപ്പോ ബലരാമനാണ് ചോദിക്കുന്നത്. അപ്പൊ നേരത്തെ ഒരു ഘട്ടത്തിൽ ഇതേ ചോദ്യം പാഞ്ചാലി ചോദിച്ചിട്ടുണ്ട്. മറ്റു ചില സമയത്ത് യുധിഷ്ഠിരനെ ചോദ്യം തന്നെ കാണാൻ വരുന്ന മാർക്കണ്ഡേയ മഹർഷിയോട് ചോദിച്ചിട്ടുണ്ട്. മറ്റു മഹർഷിമാരോട് ചോദിക്കുന്നുണ്ട്. മഹാഭാരതം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന, ഒരുപക്ഷെ മഹാഭാരതം മുഴുവൻ വായിച്ചാലും നമുക്ക് ഉത്തരം, പൂർണ്ണമായിട്ട് ഉത്തരം കിട്ടാത്ത ഒരു കാര്യം ഇതാണ്. എന്തുകൊണ്ടാണ് ധർമ്മനിഷ്ഠയുള്ള ആൾക്കാർ, സത്യം പറയുന്നവർ തോറ്റുപോവുകയും അധർമ്മികളായിട്ടുള്ള, എല്ലാ കളവും പറയുന്നവരായിട്ടുള്ള ആളുകൾ ജീവിതത്തിൽ ഉടനീളം ജയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതെന്നുള്ള ചോദ്യം ഇപ്പോഴും നമ്മുടെ കാലം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന, ഇവരാരും വേണ്ടത്ര മറുപടി പറയുന്നില്ല, നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന, യുക്തിപൂർവമായിട്ട് ചിന്തിക്കുമ്പോൾ കണ്ടെത്താൻ പറ്റുന്ന ഒരു ഉത്തരം പാഞ്ചാലി പറയുന്ന ഉത്തരമാണ്. കാമ്യകവനത്തിൽ വെച്ചിട്ട് പാഞ്ചാലി ഇതിന് രണ്ട് സാധ്യതകളാണ് പറയുന്നത്. ഒന്നുകിൽ എന്താണ് സാധ്യത? ദൈവം ഇല്ല, മനുഷ്യന്റെ ജീവിതത്തിലുള്ള ഒരു കാര്യത്തിനും ദൈവത്തിന് യാതൊരു പങ്കുമില്ല. ശക്തിയുള്ളവൻ ജയിക്കും, അവൻ യുദ്ധം ജയിക്കും, അവൻ കളവ് പറയും, അവൻ രാജ്യം നേടും. ശക്തിയില്ലാത്തവൻ സത്യം പറഞ്ഞുകൊണ്ടിരിക്കും, ധർമ്മം പറഞ്ഞുകൊണ്ടിരിക്കും, അവർ തോറ്റുപോകും, അവർ വനത്തിലെത്തും, അവർ കഷ്ടപ്പെടും. ഇതിൽ ദൈവത്തിന് യാതൊരു പങ്കും ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദുർബലരായ മനുഷ്യർ അവരവരെ തന്നെ പിന്നെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളെ സംരക്ഷിക്കാൻ വേറെ യാതൊരു ധർമ്മവുമില്ല, ഒരു ദൈവവുമില്ല, ഒരു വിധിയില്ല, ഒന്നുമില്ല. ദുർബലരായ മനുഷ്യർ അവരെ തന്നെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് ആണ് ഇതിന്റെ അർത്ഥമെന്ന് ഈ പാഞ്ചാലി പറയുന്ന ഒരു യുക്തിബോധമുണ്ടല്ലോ. അതിനേക്കാൾ യുക്തിപരമായിട്ട് ഒരു മഹർഷിക്കും ഉത്തരം പറയാൻ മഹാഭാരതത്തിന്റെ കഥയിൽ ഉടനീളം നമ്മൾ ശ്രമിച്ചാലും, അല്ലെങ്കിൽ ഏത് പുരാവൃത്തം ശ്രമിച്ചാലും, പുതിയ കാലത്തെ ധർമ്മചിന്തകൾ മുഴുവൻ വെച്ച് ശ്രമിച്ചാലും നമുക്ക് പറ്റില്ല. പറ്റുന്ന ഒരേ ഒരു ഉത്തരം ഇതാണ്, ദുർബലരെ സംരക്ഷിക്കാൻ ഒരു ദൈവവും വരില്ല, അതുകൊണ്ട് ദുർബലർ സ്വയം സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അതാണ് ഈ കഥ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ബലരാമൻ ചോദിക്കുന്ന, കൃഷ്ണനോട് ചോദിക്കുന്ന ചോദ്യവും ഇതാണ്. കൃഷ്ണൻ അതിന് വേണ്ടത്ര എന്താ നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു ഉത്തരവും കൃഷ്ണൻ പറയുന്നില്ല. അപ്പൊ ഇതിങ്ങനെ, ഈ ഭൂമി എന്തുകൊണ്ടാണ് കടലിൽ താഴ്ന്നു പോവാതിരിക്കുന്നതെന്ന് ബലരാമൻ ചോദിക്കുന്നു. ബലരാമന്റെ വാക്ക് കേട്ടപ്പോ സാത്വികി, അദ്ദേഹത്തിന്റെ ഈ മന്ത്രിയായിട്ടുള്ള, ഈ ദ്വാരകയിലെ മന്ത്രിയായിട്ടുള്ള, സുഹൃത്തൊക്കെ ആയിട്ടുള്ള സാത്വികി കോപാകുലനായി. ഉടൻ തന്നെ ഇദ്ദേഹം പറഞ്ഞു, നമ്മളിപ്പോ ഈ തത്വചിന്തിയം പ്രസംഗിച്ച് ഇരിക്കല്ല വേണ്ടത്, സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യമല്ല. എന്താ വേണ്ടത്? ഇത്രയേറെ അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്ന, ഒരിക്കലും പ്രവർത്തിക്കാൻ പാടില്ലാത്ത തരത്തിൽ അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്ന കൗരവർക്കെതിരെ നമ്മൾ ആയുധമെടുത്ത് പൊരുതണം. നമ്മൾ പാണ്ഡവരുടെ പിന്നെ ബന്ധുക്കളാണ് എന്ന് പറഞ്ഞ് പാണ്ഡവരോടൊപ്പം കരഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ആയുധമെടുത്ത് പൊരുതണം. നമ്മളിത് നിസ്സംഗരായിട്ട് കണ്ടു നിൽക്കേണ്ട ആളുകളല്ല. യാദവസേന ഹസ്തിനപുരിയിലേക്ക് നീങ്ങട്ടെ. പാണ്ഡവർ സത്യം ലംഘിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവരുടെ പ്രശ്നം എന്താണ്? പാണ്ഡവർ ഒരു സത്യം ചെയ്തു പോയി. എന്താണ് സത്യം? ഞങ്ങൾ 12 വർഷത്തെ വനവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞതിന്റെ ശേഷം തിരിച്ചു വരുമെന്നും, അപ്പൊ രാജ്യമൊക്കെ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്നും ഒരു സത്യം ചെയ്തിട്ടുണ്ട് ധർമ്മപുത്രർക്ക്. ആ സത്യം പാലിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണുള്ളത്? പാണ്ഡവർക്കും ധർമ്മപുത്രർക്കാണല്ലോ. എന്നാൽ യാദവന്മാർക്ക് ആ ഉത്തരവാദിത്വം ഇല്ലല്ലോ. യാദവന്മാർ പാണ്ഡവരുടെ ബന്ധുക്കൾ എന്ന തരത്തിൽ, പലതരത്തിലുള്ള ബന്ധുത്വമുണ്ട് പാണ്ഡവരുമായിട്ട്, കുന്തി വഴിക്കൊക്കെ തന്നെ ബന്ധുത്വമുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഉടനെ തന്നെ ആയുധമെടുത്തിട്ട് പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്യണം. വസുദേവ കൃഷ്ണനും ബലരാമനും സാത്വികിയും പിന്നെ അതേപോലെ തന്നെ അനിരുദ്ധനും അടക്കമുള്ള ആളുകൾ നയിക്കുന്ന ഒരു പടയെ ആർക്കാണ് നിയന്ത്രിക്കാൻ പറ്റുക? കൗരവസേനയ്ക്ക് എങ്ങനെയാണ് അവരെ ചെറുത്തു നിൽക്കാൻ പറ്റുക? പ്രദ്യുമ്നനും സാംബനും ഈ ഞാൻ എന്ന് പറയുന്നത് സാത്വികിയാണ് പറയുന്നത്. അനിരുദ്ധനുമെല്ലാം ആയുധമെടുത്ത് കുതിച്ചെത്തുമ്പോൾ നമുക്ക് നേരെ നിൽക്കാൻ ആർക്കാണ് ധൈര്യമുണ്ടാവുക? അതുകൊണ്ട് ഒട്ടും വൈകിക്കൂടാ, നമുക്ക് ഈ കൗരവർക്കെതിരെ യുദ്ധം നയിക്കണമെന്ന് സാത്വികി പറയുന്നുണ്ട്. ഉടനെ ധർമ്മിഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ അപ്പോ യാദവരുടെ ഈ ക്രോധത്തെ തടഞ്ഞുകൊണ്ട് തനിക്ക് തന്നോട് തന്റെ ആശയം പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന കൃഷ്ണനോട് വീണ്ടും പറയാണ്, കൃഷ്ണ ധർമ്മം അത്രേ രാജ്യത്തെക്കാൾ എനിക്ക് വിലയേറിയത്, എനിക്ക് പൂജ്യനീയം.
അല്ലയോ മാധവ, നിനക്ക് എന്നെ അറിയാമല്ലോ, ശരിക്കും എനിക്ക് എന്നെ നിനക്ക് എന്നെ അറിയാമല്ലോ. യുദ്ധത്തിനുള്ള കാലം വരും, എന്റെ സത്യം പൂർത്തീകരിച്ചതിന് ശേഷം 12 വർഷം വനത്തിൽ കഴിഞ്ഞ്, 1 വർഷം അജ്ഞാതവാസവും കഴിഞ്ഞിട്ട് എന്റെ സത്യം പൂർത്തീകരിച്ചതിന് ശേഷം യോഗ്യമായിട്ടുള്ളത് എന്താണോ അത് ചെയ്യും. എന്താണ് യോഗ്യം? ഒന്നുകിൽ ഹസ്തിനപുരത്തിലേക്ക് തിരിച്ചു ചെന്നിട്ട് ഹസ്തിനപുരത്തിന്റെ സിംഹാസനത്തിൽ രാജാവായിട്ട് വാഴുകയായിരിക്കാം യോഗ്യം. അല്ലെങ്കിൽ അവരുമായിട്ട്, കൗരവരുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ യുദ്ധം ചെയ്യും. അതെന്താണോ യോഗ്യം എന്ന് വെച്ചാൽ അത് ചെയ്യും. ധർമ്മം തെറ്റിക്കാതെ തന്നെ നമുക്ക് യുദ്ധം ചെയ്യാനുള്ള സമയം എത്തും. അതുകൊണ്ട് അടർക്കളത്തിലേക്ക് ഇപ്പൊ നമ്മൾ കുതിച്ചു പോയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വൃഷ്ണികളെ, യാദവരെ കുറിച്ചാണ് വൃഷ്ണികൾ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. അതിനുശേഷം പാണ്ഡവർ തീർത്ഥയാത്ര വീണ്ടും തുടരുകയാണ്. വിശിഷ്ടങ്ങളായിട്ടുള്ള നിരവധി തീർത്ഥങ്ങളിൽ വീണ്ടും മുങ്ങിക്കുളിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവാണ്. അപ്പൊ ലോമശ മഹർഷി ഒരു സ്ഥലത്തെത്തിയം പറഞ്ഞു, ഉശീര ബീജ പർവ്വതം, അതുപോലെ മൈനാക പർവ്വതം, ശ്വേതപർവ്വതം, കാലശൈലം എന്നിവയാണ് നമ്മളിപ്പോ പിന്നിട്ട് പോന്നിരിക്കുന്ന പർവ്വതങ്ങൾ. അല്ലയോ യുധിഷ്ഠിര, സപ്തഗംഗയാണ് നിന്റെ മുന്നിലൂടെ ഇപ്പോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യകുലത്തിൽ പിറന്നവർക്ക് സാധ്യമാകുന്നതല്ല യഥാർത്ഥത്തിൽ ഈ കാഴ്ചകൾ, സാധാരണ എളുപ്പത്തിൽ അങ്ങനെ സാധ്യമാകുന്ന കാഴ്ചകൾ. അതിനാൽ അല്ലയോ പാണ്ഡുപുത്രന്മാരെ, ഈ തീർത്ഥസ്നാനത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കി മുങ്ങിയാലും എന്ന് ലോമേശ മഹർഷി പറയുന്നുണ്ട്. കാരണം ദേവന്മാരുടെ പാദസ്പർശം ഏറ്റ പുണ്യഭൂമിയാണ് നാം ഇപ്പോ പിന്നിട്ട് പോന്ന കാലശൈലം, മന്ദരം എന്ന് പേരുള്ള ഈ കാലശൈലം എന്ന് പറയുന്ന ശൈലം. മന്ദരം എന്നുകൂടെ പേരുണ്ട് ഈ കാലശൈലത്തിന്, ആ പർവ്വതത്തെ നീ ദർശിച്ചാലും. മാത്രമല്ല, യക്ഷന്മാരും അവരുടെ രാജാവ് കുബേരനും മാനിചരന്മാരും താമസിക്കുന്ന സ്ഥലമാണ് ഇത്. ഒരു വംശം ആയിട്ടാണ് യക്ഷന്മാരെ, ഗന്ധർവന്മാരെ ഒക്കെ ഈ കഥയിൽ ലോമശ മഹർഷി പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. 88 സഹസ്രാണി ഗന്ധർവ ശീഘ്രചാരിണ തഥാ കിംപുരുഷ രാജൻ യക്ഷാശ്ചൈവ ചതുരഗുണ അനേക രൂപ സംസ്ഥാന നാനാ പ്രഹരണാശ്ചതേ യക്ഷേന്ദ്രം മനുജശ്രേഷ്ഠ മണിഭദ്രം ഉപാസുദേ തേഷാം ഹൃദ്യർ അതീവാഗ്ര ആഗതൗ വായുസമാശ്ചതേ. 80,000 88 സഹസ്രാണി എന്ന് പറഞ്ഞ 80,000 ഗന്ധർവന്മാരും അതിന്റെ 4 ഇരട്ടി കിംപുരുഷന്മാർ. കിംപുരുഷന്മാർ എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക വംശത്തെ കുറിച്ചാണ് പറയുന്നത്. അതിന്റെ 4 ഇരട്ടി കിംപുരുഷന്മാരും യക്ഷന്മാരും ഇവിടെ വസിക്കുന്നുണ്ട്. പല രൂപങ്ങളിലുള്ളവരാണത്, പലതരത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ തോന്നാത്ത പലതരത്തിലുള്ള, പല ഗോത്രങ്ങളിലുള്ള, പല രൂപങ്ങളിലുള്ളതാണ്. മാത്രമല്ല നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയുന്നവരും ആണ് ഈ ഇവിടെ ജീവിക്കുന്ന മനുഷ്യര്. യക്ഷന്മാരുടെ രാജാവായിട്ടുള്ള മാണിഭദ്രന്റെ ആജ്ഞാനുവർത്തികളാണ് അവരെല്ലാം. വേഗത്തിൽ അവർ വായുവിന് സമന്മാരാണ്, കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പൊ അവർക്ക് പർവ്വതങ്ങളിലൂടെ മലകളിലൂടെ ഒക്കെ തന്നെ വളരെ എളുപ്പത്തിൽ സഞ്ചരിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സംശയവും വേണ്ട, ദേവന്മാരുടെ അതിദേവതയായ ഇന്ദ്രനെ പോലും സ്ഥാനഭ്രംശരാക്കാൻ അവർക്ക് സാധിക്കും, ഈ പറയുന്ന മനുഷ്യർക്ക് സാധിക്കും. രാക്ഷസന്മാർ കാവൽ നിൽക്കുന്നതിനാൽ ഈ പർവ്വതങ്ങൾ ദുർഗമങ്ങളായതുകൊണ്ടും, അതിനാൽ യുധിഷ്ഠിര നീ നിന്റെ മനസ്സിനെ ഏകാഗ്രമാക്കിയാലും, ഇവിടെ രാക്ഷസന്മാരാണ് കാവൽ നിൽക്കുന്നത്, അതുകൊണ്ട് ദുർഗമങ്ങൾ, ദുർഗമങ്ങൾ എന്ന് പറഞ്ഞാൽ ദുഃഖേന ഗമിക്കാവുന്നത് എന്നർത്ഥം. എന്നുവെച്ചാൽ പോവാൻ ബുദ്ധിമുട്ടില്ല, പോവാൻ പറ്റാത്ത സ്ഥലമൊന്നുമല്ല, പക്ഷെ പോവാൻ, യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ്, അതുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കിയാലും. കുബേര സജീവന്മാരും മറ്റ് രൗദ്ര രാക്ഷസന്മാരും ഇവിടെയുണ്ട്, നമുക്ക് അവരെ സന്ദർശിക്കേണ്ടിയിരിക്കുന്നു താങ്കൾ ശക്തി സംഭരിച്ചാലും. ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് ലോമശൻ. സാധാരണ ഇല്ലാത്തതാണ് ഈ സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ച ആള് എന്നുള്ള നിലക്ക് അങ്ങനെ ഒരു പേടി തോന്നേണ്ട കാര്യമില്ല. പക്ഷെ ഈ സ്ഥലത്തെത്തുമ്പോൾ ലോമശ മഹർഷി ഒരല്പം ഭയചകിതനായിട്ട് സൂക്ഷിച്ചിരിക്കണം എന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. കൈലാസ പർവ്വതോ രാജൻ സോയോജന ശതാന്യുത എത്ര ദേവാസമായാന്തി വിശാല എത്ര ഭാരത. ഈ കൈലാസപർവ്വതത്തിന് 6 യോജന ഉയരമുണ്ട്. അത് ഭീമാകാരമായ ഒരു ഇലന്ത വൃക്ഷം അതിന്റെ മുകളിലുണ്ട്. അല്ലയോ കുന്തിപുത്ര, എണ്ണമറ്റ ദേവന്മാരും യക്ഷന്മാരും രാക്ഷസന്മാരും കിന്നരന്മാരും നാഗന്മാരും സുവർണന്മാരും ഗന്ധർവന്മാരും ഈ വഴി കുബേരന്റെ കൊട്ടാരത്തിലേക്ക് പോകാറുണ്ട്. ഇപ്പോ വിഷ്ണുമാഷ് പിന്നെ പലപ്പോഴും പറയാറുണ്ട്, മാഷ് എത്രയോ പ്രാവശ്യം ഈ ഹിമാലയ സാനുകളിൽ പോയിട്ടുണ്ട്. അപ്പൊ മാഷ്
പറയാറുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ കാളിദാസന്റെയും വ്യാസന്റെയും ഒക്കെ കവിതയിൽ പറയുന്ന ഈ മനുഷ്യരുണ്ടല്ലോ, കിന്നരന്മാര്, കിംപുരുഷന്മാര്, ഗന്ധർവന്മാര്, ഇവരൊക്കെ നമുക്ക് ഇപ്പൊ പോയാലും കാണാൻ പറ്റും. ഇവരൊക്കെ പ്രത്യേക ഗോത്രത്തിൽപ്പെട്ട പ്രത്യേക തരത്തിലുള്ള വേഷഭൂഷകളണിഞ്ഞ പലരും നല്ല പ്രത്യേകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുകയും നല്ല സംഗീതം ഉള്ളവരും ഒക്കെ ആയിട്ടുള്ള ഗോത്രജനവിഭാഗങ്ങളാണ്. അവരൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. നമുക്ക് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും കാണാൻ പറ്റുമെന്ന് അദ്ദേഹം പറയാറുണ്ട്. അതുകൊണ്ട് ഞാനും ഭീമസേനനും കൂടെയുണ്ട് എന്ന് ലോമശൻ പറയുന്നു. ഇടക്ക് വെച്ചുകൊടുത്തുനിന്ന് ഫോണ് താഴ്ത്ത് വീണതാണ്. ഞാനും ഭീമസേനനും കൂടെയുണ്ട് എന്ന് ലോമശ മഹർഷി പറയുന്നുണ്ട്. മാത്രമല്ല, താങ്കളുടെ പുണ്യവും തപസ്സും ആത്മശക്തിയും യാത്ര വിജയിപ്പിക്കാൻ താങ്കൾക്ക് കൂട്ടായി ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. യുദ്ധം വിജയിപ്പിക്കുന്ന ഈ വരുണനും യമനും ഗംഗയും യമുനയും ഈ പർവ്വതവും മരുത്തും അശ്വിനീദേവന്മാരും എല്ലാ നദികളും തടാകങ്ങളും താങ്കളുടെ യാത്രയ്ക്ക് സ്വസ്തി നൽകട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട് ലോമശ മഹർഷി. ശബ്ദം കേൾക്കുന്നത് അതേമാതിരി വസ്തുക്കളും താങ്കൾക്ക് സ്വസ്തി നൽകട്ടെ. അല്ലയോ ഗംഗാദേവി, ഈ സുവർണ പർവ്വതത്തിൽ നിന്ന് അങ്ങയുടെ ഘോഷം ഞാൻ കേൾക്കുന്നുണ്ട്. ഈ രാജാവ് പർവ്വതാരോഹണത്തിന് ഉദ്യോഗിക്കുകയാണ്, അദ്ദേഹത്തെ സംരക്ഷിച്ചാലും എന്ന് രാമശൻ പർവ്വതങ്ങളെയും ഗംഗയെയും ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് പണ്ടുവരെ യുധിഷ്ഠിരനെയും നകുലനെയും സഹദേവനും ഭീമനും പാഞ്ചാലിയും ഒക്കെയുള്ള പാണ്ഡവ കത്തുകൊള്ളണം എന്ന് സംരക്ഷിക്കണം എന്ന് പറയുകയാണ്. എല്ലാവരും സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ ലോമശ മഹർഷിയുടെ ഈ സംഭ്രമം, അദ്ദേഹം സാധാരണ ഈ യാത്ര എത്രയോ പ്രാവശ്യം നടത്തുകയാണ്. അപ്പൊ ഇങ്ങനെ സംഭ്രമിക്കേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ അദ്ദേഹത്തിന് പേടി തോന്നുന്നുണ്ടെങ്കിൽ അത്രയും പ്രധാനപ്പെട്ട എന്തോ ഒരു അപകടം മുന്നിൽ ഉണ്ടാവും എന്ന് നകുലനോടും സഹദേവനോടും ഭീമനോടും ഒക്കെ യുധിഷ്ഠിരം പറയുന്നുണ്ട്. പാഞ്ചാലിയെ സൂക്ഷിച്ചുകൊള്ളണം, സംരക്ഷിക്കണം എന്ന് പിന്നെ പറയുന്നുണ്ട്. ഈ സ്ഥലത്തെ കുറിച്ച് നല്ല നിശ്ചയമുള്ള ആളാണ് ലോമശ മഹർഷി. എന്നിട്ടും അദ്ദേഹത്തിന് പേടി തോന്നണമെങ്കിൽ അത്രയേറെ അപകടം പിടിച്ച സ്ഥലമായിരിക്കും ഇത് എന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അപകടം പിടിച്ച ഒരു യാത്രയ്ക്ക്, കൈലാസപർവ്വതത്തിലേക്കുള്ള അപകടം പിടിച്ച ഒരു യാത്രയ്ക്ക് പാണ്ഡവന്മാര് വരികയാണ്. അതിന്റെ തുറന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ദിവസം അതിനെക്കുറിച്ച് സംസാരിക്കാം.